الحمد لله رب العالمين الرحمن العالمين الرحيم الرحمن الرحيم مالك يوم الدين إياك نعبد وإياك إياك نعبد نستعين وإياك اهدنا نستعين الصراط صراط المستقيم المستقيم صراط الذين صراط أنعمت الذين أنعمت عليهم غير عليهم المغضوب غير عليهم ولا المغضوب عليهم الضالين آمين. آمين آمين. بسم الله الله الرحمن الرحيم. قل هو الله أحد الله الله أحد الله الصمد لم لم يلد يلد ولم ولم يولد ولم يولد يكن ولم له يكن له كفوا أحد. بسم الله بسم الله الرحمن الرحيم الرحمن الرحيم. قل هو الله أحد الله هو الله الصمد أحد الله الصمد لم يلد ولم لم يولد يلد ولم ولم يكن يولد له ولم يكن له كفوا بسم أحد. الله الرحمن بسم الرحيم الله الرحمن الرحيم. الله أحد الله هو الصمد الله لم أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن بسم الله الرحيم قل الرحمن أعوذ الرحيم. قل أعوذ برب بالله الفلق ما خلق من شر شر ما غاسق خلق ومن شر غاسق إذا ومن وقب شر من النفاثات في شر العقد. النفاثات في العقد من شر حاسد إذا حسد. بسم الله بسم الرحمن الله الرحيم. الرحمن الرحيم. أعوذ برب أعوذ الناس برب ملك الناس الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس الذي من حزن. يوسوس في صدور الناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى. آمين اللهم صل آمين وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم وصل بلغ مثل ثواب ما قرأنا وهذه هدية واصلة ورحمة نازلة وبركة شاملة وقبولة منا إلى حضرة نبينا ومصطفانا ومنجينا اللهم ومرشدنا صل وسلم محمد صلى الله عليه وسلم. اللهم هذه الوسيلة صلى الله والفضيلة عليه والدرجة وسلم وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. إلى حضرات آبائه وأمهاته وأزواجه وذرياته وأهل بيته أجمعين. إلى حضرات أصحابه آمين البدريين والجهديين والخندقيين وسائر الصحابة والقرابة كلهم أجمعين. رضوان الله تعالى عن كل آمين منهم أجمعين. اللهم انفعنا ببركاتهم في الدارين. آمين وإلى حضرات أولياء الله تعالى آمين من كل الأرض إلى مغاربها صغيرا وكبيرا ذكرا آمين أجمعين. اللهم بجاه آمين آمين بحقهم يسر عسيرنا وسهل أمورنا وقل هوائجنا وأد ديوننا واشف أمراضنا وأمراض مرضانا آمين وأمراض من آمين علقنا وأمراض من أوصانا بالدعاء يا شافي الأمراض. اللهم آمين بحقهم بارك لنا في معاملات كلها يا رب العالمين. اللهم اغفر آمين لهم على شرفهم وفضلا على فضلهم وكرامة على كراماتهم وأمدنا بمددهم يا رب العالمين. وإلى آمين أرواح أبائنا آمين وأمهاتنا وأجدادنا وجداتنا وذرياتنا وإلى أرواح جميع المسلمين والمسلمات والمؤمنين آمين والمؤمنات. آمين اللهم اغفر لنا ولهم واعف عنا وعنهم واجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت آمين عليهم النبيين والصديقين والشهداء والصالحين. اللهم أعش نواقبنا في آمين الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم وما قضيت لنا من أمر آمين فاجعل عاقبته خيرا ورشدا. اللهم أنزل الرحمة آمين والبركة والراحة والهداية فينا وفي جميع شؤوننا خصوصا آمين في اجتماعنا هذا يا رب العالمين. اللهم آمين اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا آمين ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم اعز آمين الاسلام والمسلمين واذل الشرك والمشركين. اللهم اعز آمين اهل السنه والجماعه واذل اهل البدعه والضلاله. اللهم آمين دمر أعداءنا وأعداءك وأعداء الدين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا آمين تجعل في قلوبنا غلا للذين آمنوا. ربنا إنك رؤوف رحيم. ربنا آمين آتنا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك
يا أرحم الراحمين صلى الله تعالى وسلم صلى الله على سيدنا محمد وعلى صحبه أجمعين. سبحان ربك رب العزة عما يصفون ولله رب العالمين. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، ഏറ്റവും ആദരവൽ നിറഞ്ഞ പണ്ഡിതന്മാരെ, സംഘടനാ നേതാക്കളെ, വിവിധ ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള പ്രവാസി സുഹൃത്തുക്കളെ, ഇരിങ്ങല്ലൂർ മജ്മുഇന്റെ നേതൃത്വത്തിൽ GCC തല സംഗമത്തിലാണ് നാം ഇപ്പോൾ സംബന്ധിച്ചിട്ടുള്ളത്. പുതിയ ഈ സാഹചര്യത്തിൽ GCC തലത്തിലെ ഈ രീതിയിലുള്ള ആദ്യത്തെ വിപുലമായ സംഗമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും പ്രവാസികളായ വിവിധ രാജ്യങ്ങളിലെ മജ്മുഇന്റെ സഹകാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പലപ്പോഴായും സംഗമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മുഴുവൻ GCC രാജ്യങ്ങളിലെയും സുഹൃത്തുക്കളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ആദ്യത്തെ സംഗമമാണ്. ഇരിങ്ങല്ലൂർ മജ്മുഇനെ കുറിച്ച് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും മജ്മുഇന്റെ പ്രവർത്തനങ്ങൾ അറിയുന്നവരും അനുഭവിച്ചവരുമാണ്. അതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾ ഇൻഷാല്ലാ ഇതിൻ്റെ മറ്റു സെഷനുകൾ വിശദമായി തന്നെ നടക്കാനിരിക്കുകയാണ്. മജ്മുഇ മുന്നോട്ട് വെക്കുന്ന ആദർശവും സന്ദേശവും മജ്മുഇന്റെ പ്രാധാന്യവുമൊക്കെ വളരെ വിശദമായി ഇവിടെ അവതരിപ്പിക്കപ്പെടും ഇൻഷാല്ലാ. ഈ സംഗമത്തിൽ സ്വാഗതം ആശംസിക്കുക എന്ന് മാത്രമാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഈ സംഗമം ദുആ ചെയ്തുകൊണ്ട് പ്രാരംഭം കുറിച്ച് നമുക്ക് ദുആ ചെയ്തു തന്ന കേരള മുസ്ലിം ജമാഅത്ത് വേങ്ങര സോൺ വൈസ് പ്രസിഡന്റും മജ്മു കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട OK കുഞ്ഞാപ്പ് ഖാസിമി, അദ്ദേഹത്തെ ആദരപൂർവം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും ഇരിങ്ങല്ലൂർ മജ്മുഇന്റെ ജീവനാടിയും പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട PKM സക്കാഫി ഉസ്താദ് അവർകളാണ് അദ്ദേഹത്തെ ഈ സംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ICF ഗൾഫ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് സക്കാഫി മമ്പാട് ഉസ്താദ് അവർകളാണ് അദ്ദേഹത്തെയും ഈ സംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ സംഗമത്തിൽ മുഖ്യ പ്രഭാഷണവും അനുമോദന പ്രഭാഷണവും നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഗൾഫ് കമ്മിറ്റിയുടെ GCC കമ്മിറ്റിയുടെ ചെയർമാൻ അഹമ്മദ് നിസാമി സൗദി അറേബ്യയുടെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ പ്രത്യേക ബഹുമതി അനുമോദനം ഈയിടെ നേടുകയുണ്ടായി. അദ്ദേഹത്തിനുള്ള ഒരു അനുമോദന സംഗമം കൂടിയായിട്ടാണ് നാം ഇപ്പോൾ ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. മുഖ്യപ്രഭാഷണവും അനുമോദന പ്രഭാഷണവും നടത്തുന്നത് ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ്
കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദ് അവർഗളാണ്. അദ്ദേഹത്തെയും ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ധാരാളം പേർ സംസാരിക്കാറുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട ആശംസകൾ അർപ്പിക്കുന്ന ഒന്ന് നമുക്ക് ദുആ ചെയ്ത് ഉദ്ഘാടനം ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട ഒ കെ കുഞ്ഞാപ്പ് ഖാസിമി അവർകളാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ആശംസകൾ അർപ്പിക്കുന്നത് ഐ സി എഫ് സൗദി ഈസ്റ്റ് പ്രോവിൻസ് ക്ഷേമകാര്യ പ്രസിഡന്റ് എം കെ അബ്ദുൽ കരീം ഖാസിമി അവർകളാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആർ എസ് സി ഗൾഫ് കൗൺസിൽ ജനറൽ കൺവീനർ ബഹുമാനപ്പെട്ട സിറാജ് വേങ്ങര, അദ്ദേഹം സംഘടനാപരമായ ഒരു പരിപാടിയിൽ ഇപ്പോൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ അല്പസമയത്തിനകം നമ്മോടൊപ്പം ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സംഗമത്തിൽ അനുമോദനത്തിന് അർഹനായ ബഹുമാനപ്പെട്ട നിസാമി ഉസ്താദ് മറുപടി പ്രസംഗം ഇൻഷാല്ലാ അവതരിപ്പിക്കും. അദ്ദേഹം നമ്മുടെ മജ്മുഇന്റെ ജി സി സി കമ്മിറ്റി ചെയർമാനും ഐ സി എഫ് ദമാം സെൻട്രൽ ഓർഗനൈസേഷൻ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തെയും ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിപാടിയിൽ നന്ദി അവതരിപ്പിക്കുന്നത് മജ്മുഇന്റെ ജി സി സി കമ്മിറ്റി ജോയിന്റ് കൺവീനറും ആർ സി ഗൾഫ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവുമായ മൊയ്തു ഇരിങ്ങല്ലൂരാണ്. അദ്ദേഹത്തെയും ഈ സംഗമത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ സൗദി അറേബ്യ, യു എ ഇ, കുവൈത്ത്, ഖത്തർ, ഒമാൻ, ബഹ്റൈൻ തുടങ്ങിയ മുഴുവൻ ഗൾഫ് രാജ്യങ്ങളിലെയും സഹപ്രവർത്തകരെയും അതോടൊപ്പം നാട്ടിൽ നിന്നും മജ്മുഇന്റെ സഹകാരികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ സംഗമത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പരിപാടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പി കെ എം സക്കാഫി ഇരിങ്ങല്ലൂർ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് വാഖിറു ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അധ്യക്ഷ പ്രസംഗത്തിന് മുമ്പ് ഉദ്ഘാടനം നടക്കലല്ലേ നല്ലതേ? ഒമ്പാട് റെഡിയാണല്ലോ. ഞാൻ റെഡിയാണ്. അതെ, എന്റെ തന്നെ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് പറയാലോ. ആയിക്കോട്ടെ. നിങ്ങള് അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് സഖാഫി മമ്പാട് അവർകൾ നമ്മുടെ ഈ പ്രൗഢമായ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വളരെ ആദരവോടെ എല്ലാവർക്കും വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി മൻ സാറ അലാ നഹ്ജിഹി ഇലാ യൗമിദ്ദീൻ അമ്മാ ബഅദ്. ഈ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന ആദരണീയരായ കൂറ്റമ്പാറ ഉസ്താദ് ഇരിങ്ങലൂർ മജ്മുഇന്റെ എല്ലാമെല്ലാമായ പ്രിയപ്പെട്ട സുഹൃത്ത് പി കെ എം സക്കാഫി ഉസ്താദ് ഇരിങ്ങല്ലൂർ ഈ സംഗമത്തിൽ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച ഉസ്താദ്, മറ്റു പ്രിയപ്പെട്ട നേതാക്കളെ, പണ്ഡിതന്മാരെ, കൂട്ടുകാരെ, നാട്ടില് വാങ്ങിക്കൊടുക്കുന്നുണ്ട് അല്ലേ? നാട്ടില് വാങ്ങണ്ടേ? രണ്ടു മിനിറ്റ് വെയിറ്റ് ചെയ്താല് നല്ലതാ. ഇൻഷാല്ലാ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. صلى الله على محمد رسول الله. صلى الله على محمد رسول الله. لا حول ولا قوه. ഈ ബന്ധപ്പെട്ട സുപ്രധാനമായ ചില വിവരങ്ങൾ
പങ്കുവെക്കാനും ചർച്ച ചെയ്യാനും സ്ഥാപനത്തിൻ്റെ വളർച്ചക്കും പുരോഗതിക്കും ഭാവി പരിപാടികൾക്കും ആവശ്യമായ കാര്യങ്ങൾ തീരുമാനിക്കാനും മുന്നോട്ട് പോകാനും ഒക്കെയാണ് ഈ സംഗമം ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സംഗമത്തിൽ പങ്കെടുത്തവരുടെ പട്ടിക പരിശോധിച്ചു നോക്കുമ്പോൾ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആ ഭൂപ്രദേശത്തിൻ്റെ പരിധിയിലോ തൊട്ട് പരിസരങ്ങളിലോ ഉള്ള ആളുകളാണ്. അതെന്തായാലും വളരെ സന്തോഷകരമാണ്. കാരണം ഏതൊരു ഒരു സംരംഭത്തിൻ്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വവും അതിൻ്റെ ഏറ്റവും വലിയ അഭിമാനവും തീർച്ചയായും ആ സംരംഭത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പ്രദേശത്തും പരിസരത്തുമുള്ള ആളുകൾക്കാണ്. അതുകൊണ്ട് തന്നെയാവണം ഇരിങ്ങല്ലൂർ മജ്മാഉമായി ബന്ധപ്പെട്ട ഒരു സംഗമത്തിൽ സ്ഥാപനത്തിൻ്റെ പരിസരങ്ങളിലുള്ള ആളുകളെ കൂടുതൽ പങ്കെടുപ്പിക്കുന്നതും അവരെ ക്ഷണിക്കുന്നതും അൽഹംദുലില്ല. വളരെ പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങളും ചർച്ചകളും ഇവിടെ നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനം എന്നത് കേവലം ഔപചാരികതയിൽ ഒതുക്കുകയാണ്. കേരളത്തിലെ മറ്റൊരു സ്ഥാപനത്തിനും അവകാശപ്പെടാനില്ലാത്ത സേവനങ്ങൾ കൊണ്ട് വ്യത്യസ്തമാണ് ഇരിങ്ങല്ലൂരിലെ മജ്മാ എന്ന് നാട്ടുകാരായ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. വളരെ നിശബ്ദമായ വലിയ ഒരു വിപ്ലവം. മറ്റ് വലിയ വലിയ സ്ഥാപനങ്ങൾക്കൊന്നും സാധിക്കാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത വലിയ വിപ്ലവമാണ് ബഹുമാനപ്പെട്ട പി കെ എം സഖാഫി ഉസ്താദിന്റെ നേതൃത്വത്തിൽ മജ്മാഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് സ്ഥാപനങ്ങളെപ്പോലെ പലപ്പോഴും നമ്മുടെ നാട്ടിലെ അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും പുതിയ സാഹചര്യത്തിൽ സ്ഥാപനത്തിൻ്റെ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി പരസ്യമായി എണ്ണിപ്പറയാൻ പറ്റാത്ത വലിയ വലിയ സേവനങ്ങൾ, ആ സേവനങ്ങളുടെ വലിപ്പവും അതിൻ്റെ വ്യാപ്തിയുമൊക്കെ സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരും അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളുമായ നാം നല്ലപോലെ മനസ്സിലാക്കി നാട്ടിൽ ഇത് പരസ്യമായി പറയാനും അതിലൂടെ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പ് ഭദ്രമാക്കാനും കഴിയാത്ത ആ കുറവ് പരിഹരിക്കാൻ തീർച്ചയായും നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിൽ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ പ്രാസ്ഥാനിക കുടുംബത്തിലെ അംഗങ്ങൾ സ്ഥാപനത്തെ നന്നായി പിന്തുണച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് യു എ ഇയിലൊക്കെയുള്ള ബഹുമാനപ്പെട്ട ഇരിങ്ങല്ലൂർ ഉസ്താദ് ഇടക്കിടെ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോ കൊറോണയും മറ്റുമൊക്കെ ആയതുകൊണ്ട് വരവ് താമസിച്ചതാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് വരുന്ന സമയത്ത് സ്ഥാപനത്തെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരുപാട് പ്രവർത്തകർ, മലപ്പുറം ജില്ലക്കാർ മാത്രമല്ല കേരളത്തിന്റെ മറ്റൊരുപാട് സ്ഥലങ്ങളിലുള്ള ആളുകൾ ഉണ്ട്. അവരെല്ലാം സ്ഥാപനത്തിൻ്റെ ഖിദ്മത്തിന്റെ വലിപ്പവും വ്യാപ്തിയും മനസ്സിലാക്കിയവരാണ്. ലാ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിന ദുനിയ വമാ ഫിഹ. ആ ഹദീസിൽ പരാമർശിക്കപ്പെട്ട ഒന്നും പകരം വെക്കാനില്ലാത്ത ഏറ്റവും വലിയ ഖിദ്മത്താണ് ഇരിങ്ങല്ലൂർ മജ്മാഇന്റെ ഒന്നാമത്തെ സേവനം. തീർച്ചയായും നമുക്കറിയാം ലോകത്തെല്ലായിടത്തും പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് വലിയ ഒരു ഒഴുക്ക് നടക്കുകയാണ്. നമ്മളൊക്കെ പലപ്പോഴും പ്രസംഗത്തിൽ ഒരു ആലങ്കാരികമായി പറയാറുണ്ട്, അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഇസ്ലാമിൻ്റെ ദ്രുതഗതിയിലുള്ള വ്യാപനം നടക്കുന്നു എന്ന്. അമേരിക്കയിലും യൂറോപ്പിലും അതല്ലെങ്കിൽ മറ്റ് ലോകത്തിൻ്റെ ഈസ്റ്റേൺ രാജ്യങ്ങളിലേക്കും ഒക്കെ ചിന്തിക്കുന്നതിന് പകരം നമ്മുടെയൊക്കെ നാടുകളിലേക്ക് തന്നെ നോക്കിയാൽ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സൗന്ദര്യം ദൂരെ നിന്ന് ആസ്വദിച്ചുകൊണ്ട് ആ സൗന്ദര്യം നുകരാൻ കടന്നു വരുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ തന്നെ ചില പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ മതം മാറ്റ നിരോധനം ഒരു നിയമമായി കൊണ്ടുവന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെ വിശുദ്ധ ഇസ്ലാമിന്റെ സൗന്ദര്യം മനസ്സിലാക്കി കടന്നു വരുന്ന ആളുകൾക്ക് വളരെ മാന്യമായ സ്വീകരണം എല്ലാ അർത്ഥത്തിലും നൽകുന്നതോടൊപ്പം അവർക്ക് ആവശ്യമായ വിശുദ്ധ ഇസ്ലാമുമായി ബന്ധപ്പെട്ട പ്രാഥമിക പഠനങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാൻ
ഇരിങ്ങല്ലൂർ മജ്മഅ് ഒരുപാട് കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ അൽഹംദുലില്ലാ വളരെ വലുതാണ്. ആ ശ്രമങ്ങളിൽ ഖിദ്മത്തുകളിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും പങ്കാളികളായി അതിനെ പിന്തുണച്ച ആളുകൾക്ക് തീർച്ചയായും അവരുടെ നിയ്യത്ത് ഇഖ്ലാസ് ഉള്ളതാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും അതിന്റെ പകരം പ്രതീക്ഷിക്കാം. അള്ളാഹു എല്ലാവർക്കും അങ്ങനെ പകരം നൽകുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നതോടൊപ്പം ഇൻഷാ അല്ലാ മജ്മഉമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവിധ പിന്തുണയും സാധിക്കുന്ന സഹകരണങ്ങളും ഉണ്ടാകുമെന്നും മജ്മഉ സാരഥികളെയും ഈ സംഗമത്തിലെ പ്രവർത്തകരെയും കൂട്ടുകാരെയും അറിയിച്ചുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാ. ICF ഗൾഫ് കൗൺസിലിന്റെ എല്ലാവിധ വിജയാശംസകളും ഈ ഇരിങ്ങലൂർ മജ്മഉ സംഗമത്തിന് അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ജസാകല്ലാഹു ഖൈറാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അധ്യക്ഷ പ്രസംഗം തുടങ്ങാലോ? അതെ, സ്വാഗതത്തിൽ ഒരാൾ വിട്ടുപോയിട്ടുണ്ടോ സ്ഥാ? അദ്ദേഹം സ്വാഗതം ചെയ്യണം. നമ്മുടെ പദ്ധതി അവതരണം ഇവിടെ അവതരിപ്പിക്കുന്നത് SYS വേങ്ങര സോൺ സെക്രട്ടറിയും മജ്മഉന്റെ ജനറൽ സെക്രട്ടറിയുമായ യൂസുഫ് സക്കാഫി കുറ്റാളൂർ, അദ്ദേഹത്തെയും ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. വിട്ടുപോയതിൽ ക്ഷമ ചോദിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ. സദഖല്ലാഹു മൗലാനാൽ അളീം. ഏറ്റവും ബഹുമാനമുള്ള ICFന്റെയും RSIയുടെയും GCC തല നേതാക്കൾ, ഇരിങ്ങല്ലൂർ മജ്മഉന്റെ വിവിധ രാജ്യങ്ങളിലെ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് വേങ്ങര ഇരിങ്ങല്ലൂർ പ്രദേശത്തെ ഈ സ്ഥാപനത്തിൻ്റെ സഹകാരികളും ഗുണകാംക്ഷികളുമായ സ്നേഹിതന്മാർ, എല്ലാറ്റിലും ഉപരി നമ്മുടെ ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്തു തന്ന ബഹുമാന്യനായ അബ്ദുല്ലത്തീഫ് സഖാഫി മമ്പാട് ഉൾപ്പെടെ ഇൻഷാ അള്ളാ ഈ വേദിയിൽ വരാനിരിക്കുന്ന കൂറ്റമ്പാറ ഉസ്താദ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ ഖാദിമീങ്ങളായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ മഹത്തായ സ്ഥാപനം 30 വർഷം പിന്നിട്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇസ്ലാമിക രംഗത്ത് ധാരാളമായി സ്ഥാപനങ്ങൾ വളർന്നു വരുന്നതിന്റെ മുമ്പ് നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിൽ, നമ്മുടെ സംഘടനയ്ക്ക് കീഴിൽ തന്നെ ആരംഭിച്ച ഒരു സ്ഥാപനമാണ് നമ്മുടെ ഇരിങ്ങല്ലൂർ മജ്മഉ എന്ന് എല്ലാവർക്കും അറിയാം. ഈ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചത് ഞാനല്ല, നമ്മുടെ മഹാനായ മർഹൂം വെള്ളിലെ ഉസ്താദും അല്ല, ഞങ്ങളൊക്കെ ഇതിൻ്റെ പ്രവർത്തകന്മാരായി ഇതിൻ്റെ ഖാദിമീങ്ങളായി ഇവിടെ എത്തിയതാണ്. യഥാർത്ഥത്തിൽ ഈ സ്ഥാപനം ഇവിടെ നിർമ്മിച്ചത് ഈ നാട്ടിലെ ഇരിങ്ങല്ലൂരിലെ ഏതാനും പ്രധാനികളായ വ്യക്തികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക്, അവരിൽ നിന്ന് മരണപ്പെട്ടുപോയവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ. വളരെ എളിയൊരു തുടക്കമായിരുന്നു 1986 ഈ സ്ഥാപനത്തിൻ്റെത്. അന്ന് പ്രത്യേകമായ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ നാട്ടുകാരായ ചില ആളുകൾ ഒരു ചെറിയ കെട്ടിടം പണിതു. അത് പിന്നീട് ഇവിടെ കൂടുതൽ ലക്ഷ്യമൊന്നുമില്ലാതെ അനാഥമായി കിടന്നപ്പോൾ
അത് SSF സംസ്ഥാന കമ്മിറ്റിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിൽ അന്ന് ഈ വിനീതൻ കാര്യമായൊരു പങ്ക് വഹിച്ചു. നമ്മുടെ SSF അന്നത്തെ നേതാക്കളായിരുന്ന ബഹുമാനപ്പെട്ട വണ്ടൂർ ഉസ്താദ്, വെള്ളിലെ ഉസ്താദ്, അതുപോലെ പേരോട് ഉസ്താദ്, റഹീം സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകളെ നേരിൽ ചെന്ന് കണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉള്ളത് അവരെ പരിചയപ്പെടുത്തി അവരെ കൊണ്ടുവന്ന് ഈ സ്ഥാപനത്തിൻ്റെ അന്നത്തെ ഭാരവാഹികളുമായി സംസാരിപ്പിച്ച് അവര് ഈ സ്ഥാപനം ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും അൽഹംദുലില്ലാഹ് അങ്ങനെ ഈ സ്ഥാപനം SSF അന്നവർ വിട്ട് നൽകുകയും ചെയ്തു. SSF സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിൽ അന്ന് ഇസ്ലാമിക് സർവീസ് സെന്റർ എന്ന ഒരു സംവിധാനം നിലനിന്നിരുന്നു. ആ സർവീസ് സെന്റർ സംവിധാനത്തിന് കീഴിലാണ് ഈ സ്ഥാപനവും അതേപോലെ അരീക്കോട് മജ്മഉവും നമ്മുടെ കോഴിക്കോട് SSF ആസ്ഥാനമായ സ്റ്റുഡൻറ് സെന്ററും എല്ലാം ഉയർന്നു വന്നത്. ആദ്യകാലത്ത് ബഹുമാനപ്പെട്ട KMA റഹീം സാഹിബ് ആയിരുന്നു ഇതിൻ്റെ ജനറൽ സെക്രട്ടറി. കേന്ദ്ര കമ്മിറ്റിയുടെ അന്നത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈദി അവർകളായിരുന്നു. അതേപോലെ പേരോട് ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഇവിടെ നിത്യ സന്ദർശകരും ഇതിൻ്റെ പുരോഗതിക്ക് വേണ്ടി ധാരാളം പ്രവർത്തിക്കുകയും ചെയ്തവരാണ്. പേരോട് ഉസ്താദ് ആദ്യമായി ഗൾഫിലേക്ക് ഒരു പര്യടനത്തിന് പോയത് തന്നെ ഇസ്ലാമിക് സർവീസ് സെന്റർ എന്ന ഈ സംവിധാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. അഥവാ അരീക്കോട് മജ്മഉ സ്റ്റുഡൻറ് സെന്റർ, നമ്മുടെ ഈ മജ്മഉ, ഇതിൻ്റെ എല്ലാം പുരോഗതിക്ക് വേണ്ടിയായിരുന്നു പേരോട് ഉസ്താദിൻ്റെ ആദ്യ ഗൾഫ് പര്യടനം. ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ തുടക്കത്തിൽ അവരെല്ലാം ഇതിൻ്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട വെള്ളിൽ ഉസ്താദ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ 10 വർഷം ഇതിൻ്റെ മാനേജറായും പിന്നീട് ജനറൽ സെക്രട്ടറിയായും ഈ സ്ഥാപനത്തിൻ്റെ ജീവനാടിയായി പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ വിധിയെത്തിയപ്പോൾ പരിശുദ്ധമായ മദീന മുനവ്വറയിൽ ജന്നത്തുൽ മക്കയിൽ അന്തിയുറങ്ങുന്ന അവിടുത്തെ അസ്ഹാബിൻ്റെ കൂടെ, അൻസാറിൻ്റെ കൂടെ അന്തിയുറങ്ങുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യവാനായി തീരുകയും ചെയ്തു. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ദീർഘകാലം ഇതിൻ്റെ പ്രസിഡന്റായി സേവനം ചെയ്ത ബഹുമാനപ്പെട്ട TT ഉസ്താദ് പരിശുദ്ധമായ മക്കയിൽ ഹജ്ജിൻ്റെ വേളയിൽ ഇഹ്റാമിലായി മരണപ്പെട്ടു. അള്ളാഹു ഇരുവരുടെയും ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. നേരത്തെ പമ്പാട് ഒക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സ്ഥാപനത്തെ അടുത്ത് അറിയുന്നവർക്കൊക്കെ ഇതിൻ്റെ സേവനങ്ങളെ കുറിച്ചറിയാം. ബഹുമാനപ്പെട്ട വെള്ളിലെ ഉസ്താദ് ഇവിടെ 10 വർഷം സേവനം ചെയ്തപ്പോൾ അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്ന സഹോദരന്മാർക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങളും വലിയ വലിയ ഹിദുമകളും ചെയ്തു. അദ്ദേഹം അതിൻ്റെ ഫലം തന്നെയാണ് ഇന്ന് ജന്നത്തുൽ ബഖയിൽ അൻസാറുകളുടെ കൂടെ വിശ്രമിക്കാൻ ഭാഗ്യം ലഭിച്ച അവസ്ഥയിൽ എത്തിച്ചേർന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഏകദേശം ഒരു 700-750 ആളുകളെങ്കിലും ഈ വിഷയത്തിൽ, ഈ ഇനത്തിൽ ഇവിടെ സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ 2 വർഷം കോഴ്സ് പൂർത്തിയാക്കിയവരുണ്ട്, 1 വർഷം പൂർത്തിയാക്കിയവരുണ്ട്, 6 മാസം പൂർത്തിയാക്കിയവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ഇസ്ലാമിനെ കുറിച്ച് നന്നായി പഠിച്ച് ഇസ്ലാമിന്റെ മാതൃക ജീവിതം നയിക്കുന്നവരായി ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിപ്പോയ നവമുസ്ലിം സഹോദരന്മാരുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ പൂർവിദ്യാർത്ഥികളായ നവമുസ്ലിം സഹോദരന്മാർ തന്നെയുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കിയവർ പിന്നീട് ഉപരിപഠനങ്ങൾക്ക് വേണ്ടി ദർസുകളിലും കോളേജുകളിലും പോയി തഹസീൽ നേടി അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഇന്ന് ഖതീബുമാരായും അതുപോലെ മദ്രസകളിൽ സദുർസ്താദുമാരായും മറ്റു മുഅല്ലിമീങ്ങളായും ഒക്കെ സേവനം ചെയ്യുന്ന നവമുസ്ലിം സഹോദരന്മാരുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതിൽ വലിയ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. അൽഹംദുലില്ലാഹ്, അങ്ങനെ ഏകദേശം 1000 ആളുകൾക്ക് അതിൻ്റെ ഫലമെത്തിക്കുവാൻ സാധിച്ച ഒരു സ്ഥാപനമാണ്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഹിദുമകൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഇസ്ലാമിലേക്ക് വരുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് കുടുംബസഹിതം ഇസ്ലാമിലേക്ക് ആരെങ്കിലും വന്നാൽ അവർക്ക് താമസിക്കാനോ പഠിക്കാനോ ഉള്ള യാതൊരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. ഇന്ന് അൽഹംദുലില്ലാഹ് നമുക്ക് ഇസ്ലാമിലേക്ക് വരുന്നവരെ, അവർ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും കുടുംബസമേതമാണെങ്കിലും എല്ലാവരെയും സ്വീകരിക്കുവാനുള്ള സൗകര്യം ഇന്ന് നമുക്കുണ്ട്, നമ്മുടെ സ്ഥാപനത്തിന് കീഴിലുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു ഭാഗമായി വെള്ളിലെ ഉസ്താദ് ആരംഭിച്ച വെള്ളിലെ ഹിദായയിൽ സ്ത്രീകൾക്ക്
നവ മുസ്ലിം വനിതകൾക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ നമ്മുടെ ഊരകത്ത് നാം സ്ഥാപിച്ചിട്ടുള്ള മദീനത്തുസ്സലാം എന്ന ഹൗസിംഗ് കോളനിയിൽ 10 ഫാമിലികൾക്ക് താമസിക്കാനുള്ള സൗകര്യം റെഡിയായിട്ടുണ്ട്. ഏതാനും ഫാമിലികൾ ഇപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ 30-ാം വാർഷികത്തോടനുബന്ധമായി അൽഹംദുലില്ലാഹ് ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി പിരിഞ്ഞുപോയി നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ വിവാഹിതരായി കല്യാണം കഴിഞ്ഞ് കുടുംബമായി ജീവിക്കുന്ന നവമുസ്ലിം സഹോദരന്മാർക്ക് വേണ്ടി 10, 20, 25 വർഷമൊക്കെയായി വീടില്ലാതെ വാടക വീടുകളിലും മറ്റുമൊക്കെ കഴിയുന്ന നമ്മുടെ സഹോദരന്മാരെ ലക്ഷ്യം വെച്ച് അവർക്ക് വേണ്ടി ദാറുൽ മവദ്ദ എന്ന ഒരു പ്രത്യേക ഭവന നിർമ്മാണ പദ്ധതി ആരംഭിച്ചു. അൽഹംദുലില്ലാഹ് ചില വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി വീടുകളുടെ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി ആളുകളെ അതിന് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാഹ് ഒരു വലിയ സംരംഭമാണ്. ഇൻഷാ അള്ളാ അത് നമുക്ക് വലിയ നേട്ടമുണ്ടാക്കുമെന്ന് നാം പ്രതീക്ഷിക്കുകയാണ്. ഇസ്ലാമിലേക്ക് വരുന്ന സഹോദരന്മാരെ നാം എങ്ങനെ സഹായിക്കുന്നു, സംരക്ഷിക്കുന്നു എന്നത് അടിസ്ഥാനമാക്കിയാണ് ഇസ്ലാമിലേക്ക് മറ്റുള്ളവർ വരുന്നതും വരാതിരിക്കുന്നതും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി നമ്മൾ കാണണം. ഇസ്ലാമിലേക്ക് നമ്മൾ ആരെയും നിർബന്ധിച്ച് ക്ഷണിക്കുന്നില്ലെങ്കിലും ആരെയും നിർബന്ധിപ്പിക്കുന്നില്ലെങ്കിലും ഇസ്ലാമിലേക്ക് വന്ന ആളുകളെ സ്വീകരിക്കലും അവരെ ഏറ്റെടുക്കലും അവരെ സഹായിക്കലും സംരക്ഷിക്കലും നമ്മുടെ ഫർദ് കിഫായിയായ നിർബന്ധമായ ബാധ്യതയാണ് എന്ന് നാം എല്ലാവരും ഉൾക്കൊള്ളേണ്ടതുണ്ട്. മഹാന്മാരായ മുഹാജിറുകൾ മദീനയിലേക്ക് എത്തിയപ്പോൾ ആ അൻസാറുകൾ അവരെ സ്വീകരിച്ചത് നമുക്കറിയാമല്ലോ. ആ അൻസാറുകളുടെ സേവനത്തിന്റെ അതേ ബാക്കിപത്രമാണ്, അതിൻ്റെ തുടർച്ചയാണ് നമ്മുടെ ഈ സ്ഥാപനം ഇന്ന് നിർവഹിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ രംഗത്തിനെയും ധാരാളം ഹിദമകൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രധാനമായി ഇസ്ലാമിലേക്ക് വരുന്ന സഹോദരന്മാർക്കുള്ള ഭവന നിർമ്മാണ പദ്ധതി തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി പോയിട്ടുള്ള ആളുകൾ അവരുടെ മക്കളെ, പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയമായിട്ടുണ്ട്. പല ആളുകളും അവരുടെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ ആ രംഗത്തുകൂടി നമ്മുടെ ഹിദ്മത്തും സേവനവും ആവശ്യമായി വന്നിരിക്കുകയാണ്. അവർക്ക് വരന്മാരെ നിശ്ചയിച്ചു കൊടുക്കലും കണ്ടെത്തി കൊടുക്കലും അതോടൊപ്പം അവർക്ക് ആവശ്യമായ വിവാഹത്തിനാവശ്യമായ സംഗതികൾ ഒരുക്കി കൊടുക്കലുമെല്ലാം നമ്മുടെ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഏകദേശം ഒരു 100-ൽ കുടുംബങ്ങളെങ്കിലും ഇപ്പോൾ നമ്മെ ആശ്രയിച്ച് കഴിയുന്നുണ്ട് എന്ന സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ആ 100-ൽ വരുന്ന കുടുംബങ്ങൾക്ക് അവർ വരുമ്പോഴൊക്കെ അവരെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിന് പലപ്പോഴും നമ്മൾ സക്കാത്തിന്റെ ഫണ്ടാണ് ഉപയോഗപ്പെടുത്താറുള്ളത്. ഗുണകാംക്ഷികളായ ആളുകൾ, നേരെ നമ്മൾ അറിയുന്ന ആളുകൾ വക്കാലത്തായി ഏൽപ്പിക്കുന്ന സക്കാത്തിന്റെ കാശുകൊണ്ടാണ് അവർക്ക് ദൈനംദിനം ആവശ്യങ്ങൾക്ക്, അവരുടെ രോഗ ചികിത്സക്ക്, വിവാഹിത മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ, അതുപോലെ ഭവന നിർമ്മാണത്തിന് മറ്റ് പല വിഷയങ്ങൾക്കും കാര്യമായ സഹായം ചെയ്തു കൊടുക്കാറുള്ളത്. വക്കാലത്തായി ഏൽപ്പിക്കുന്ന സക്കാത്തിന്റെ സംഖ്യ കൊണ്ടാണ് ഏകദേശം ഒരു 37 ലക്ഷത്തോളം രൂപയുടെ സക്കാത്ത് ഫണ്ട് ഇതിനകം ഇതുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്തു പോയിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അതിനൊക്കെ സഹായിച്ച, നമ്മെ അത് ഏൽപ്പിച്ച, വക്കാലത്തായി ഏൽപ്പിച്ച ആളുകൾക്കൊക്കെ അതിന്റെ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് അവരുടെ സമ്പത്തുകളിലും അവരുടെ മറ്റെല്ലാ കാര്യങ്ങളിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ എല്ലായിടത്തും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പര്യടനം നടത്തിയിട്ടുണ്ട്. അതിൽ ബഹ്റൈനിൽ മാത്രമേ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും ധാരാളം തവണ പോയിട്ടുണ്ട്. അവിടെയൊക്കെ വരുമ്പോഴും ചെല്ലുമ്പോഴും ഒക്കെ നമ്മുടെ ICF RSC നേതാക്കൾ തന്നെ വലിയ സഹകരണം, വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ അവമാനനായ മമ്പാട് ഉസ്താദ്, ഞാൻ ദുബൈയിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ റൂമിൽ അദ്ദേഹത്തിന്റെ കട്ടിട്ട് എനിക്കൊഴിഞ്ഞു തന്ന് സഹായിച്ചവരുണ്ട്. എല്ലാവരും ഈ പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോഴത്തെ ഈ പ്രയാസത്തിന്റെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിലും നാം പങ്കാളികളാവുന്നു. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ തൗഫീഖും വലിയ ഹിമ്മത്തും വലിയ ഹിമായത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകം പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ബഹുമാന്യനായ യൂസുഫ് സഖാഫി കുറ്റാളൂർ അവർകളെ നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായി ഇവിടെ 2 വർഷം മുമ്പ് നിയമിക്കുകയും അദ്ദേഹം പ്രിൻസിപ്പളായി വരുമ്പോൾ തന്നെ അദ്ദേഹത്തോട് ഭാവിയിൽ നിങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയായി സ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും എന്ന് ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അൽഹംദുലില്ലാഹ്
ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ ജനറേഷനുകൾ തമ്മിലുള്ള ഗ്യാപ്പ് നമുക്കറിയാമല്ലോ. ആ ജനറേഷനുകൾ തമ്മിലുള്ള ഗ്യാപ്പുകൾ അത് ഫില്ല് ചെയ്യണമെങ്കിൽ പുതിയ ഒരു തലമുറ കാര്യങ്ങൾ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വിഷയങ്ങളിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ നന്നാവുകയുള്ളൂ, ശക്തിപ്പെടുകയുള്ളൂ എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ടവർ ഇപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയായി സേവനം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു ഉയർച്ചയും വളർച്ചയുമാണ് ഇന്നത്തെ ഈ GCC സംഗമം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ചവർ പ്രവർത്തിച്ചവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ പുതുവിശ്വാസ സംരംഭത്തോടൊപ്പം തന്നെ ബഹുമാന്യനായ വെള്ളി ഉസ്താദിന്റെ കാലം മുതലേ നമ്മൾ തുടക്കം കുറിച്ച ഒരു ദർസ് സംവിധാനം ഉണ്ടായിരുന്നു. അതിപ്പോൾ വികസിപ്പിച്ച് ബഹുമാനപ്പെട്ട യൂസുഫ് സഖാഫിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ദാവാ കോളേജായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 100 വിദ്യാർത്ഥികൾ ഇപ്പോൾ ദാവാ കോളേജിൽ പഠിക്കുന്നുണ്ട്. അതിന്റെ പുറമെ ഇതിന്റെ കീഴിൽ നമ്മുടെ സിൽവർ ജൂബിയുടെ ഭാഗമായി പറപ്പൂരിൽ ഒരു വിമൻസ് കോളേജ് ആരംഭിച്ചു. അൽഹംദുലില്ലാഹ് ഹാദിയ കോഴ്സ് ഉൾപ്പെടെയുള്ള +1 +2 ഹാദിയ കോഴ്സ് ഉൾപ്പെടെയുള്ള ആ വിമൻസ് കോളേജ് 5 പിന്നിട്ടു. ആ 5 ഹാദിയ ഡിപ്ലോമയുടെ സ്റ്റേറ്റ് തല ഫസ്റ്റ് റാങ്ക് നേടുവാൻ നമ്മുടെ വിമൻസ് കോളേജിനായി എന്നുള്ള സന്തോഷവും പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം 65 പെൺകുട്ടികൾക്ക് ഹാദിയയുടെ സർട്ടിഫിക്കറ്റ് നാം വിതരണം ചെയ്തു. ഇതെല്ലാം ഈ സ്ഥാപനത്തിന്റെ ഭാഗമായി നടക്കുന്നു. ഹൗസിംഗ് കോളനിയിൽ ഇൻഷാല്ലാ ഇനി ഫാമിലികൾക്കുള്ള സൗകര്യങ്ങളായിട്ടുണ്ടെങ്കിലും അതിനോടനുബന്ധമായി ഇനി പള്ളിയും മദ്രസയും തൊഴിൽ പരിശീലന കേന്ദ്രവും മറ്റുമെല്ലാം അവിടെ ആവശ്യമുണ്ട്. ഇതെല്ലാം നമ്മുടെ ലക്ഷ്യത്തിലുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം പൂർത്തിയാക്കി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാല്ലാ ഇന്ന് ആരംഭിച്ചിട്ടുള്ള GCC തലത്തിലുള്ള ഈ സംരംഭം അത് നല്ല നിലയിൽ തുടർന്ന് നിലനിർത്തിക്കൊണ്ടുപോവുകയും അതോടൊപ്പം ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സഹകാരികളാവുകയും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെ എല്ലാവരും വിഷയത്തിലേക്ക് കടന്നു വരികയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇരിങ്ങലൂരിലുള്ള നമ്മുടെ സാപ്പത്ത് ഗിന്മാർങ്ങളിൽ കാര്യമായ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാല്ലാ കൊറോണയുടെയും മറ്റുമൊക്കെ പ്രതിസന്ധി നീങ്ങിയാൽ മാത്രമേ ഇനി ഗൾഫിലേക്ക് ഒരു പര്യടനത്തിനും മറ്റുമൊക്കെ വരാൻ സാധിക്കുകയുള്ളൂ. അതുവരെ ഈ സ്ഥാപനം പ്രയാസമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ ദൈനംദിന കാര്യങ്ങളെങ്കിലും നടന്നു പോകാൻ ആവശ്യമായ കാര്യങ്ങൾ GCC തലത്തിലുള്ള ഈ സംഗമത്തിൽ ചർച്ച ചെയ്യുമെന്നും അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഉസ്താദുമാരുടെ ശമ്പളം അടക്കമുള്ള കാര്യങ്ങൾ പോലും പ്രയാസത്തിലാണ് എന്ന് പറയേണ്ടതില്ല. എല്ലാറ്റിനും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകമായി അനുമോദിക്കുന്നു. അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർ ധാരാളമുണ്ട്, പുതുമുഖങ്ങൾ ധാരാളമുണ്ട്. അവരെയൊക്കെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നമ്മുടെ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അതുപോലെ നമ്മുടെ പ്രവർത്തകർക്ക് വേണ്ടി മരണപ്പെട്ടുപോയ നമ്മുടെ ഉസ്താദുമാർക്കും നേതാക്കൾക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആവശ്യമുള്ളതിൽ പിന്നീട് ഇടപെടാം എന്ന് മനസ്സിലാക്കി വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു. അടുത്ത പരിപാടി എന്താ വെച്ചാൽ പറഞ്ഞോളെ. പദ്ധതി അവതരണം അല്ലേ യൂസുഫ് സഖാഫി? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരവുകൾ നിറഞ്ഞ പണ്ഡിതന്മാർ, പ്രിയമുള്ള പ്രാസ്ഥാനിക നേതാക്കളെ, അൽഹംദുലില്ലാഹ് മജ്മഉ ദഅവത്തുൽ ഇസ്ലാമിയ എന്ന നമ്മുടെ ഈ സ്ഥാപനം 30 പിന്നിട്ട് ഒരുപാട് സേവനങ്ങൾ ഈ കാലയളവിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്.
വളരെ സന്തോഷമുള്ള ഒരു കാര്യം. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കുകയും ഒരുപാട് കുടുംബങ്ങൾക്ക് വഴി കാണിച്ചു കൊടുക്കാനും സാധിച്ചു എന്നത് വലിയ ഒരു നേട്ടം തന്നെയാണ്. അൽഹംദുലില്ല, നാം ഇവിടെ നിൽക്കുന്ന സമയത്ത് അഭിയന്നരായ പി കെ മുസ്താദിൻ്റെ അരികിൽ ഒരുപാട് ആളുകൾ കടന്നു വന്ന് അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മറ്റുമെല്ലാം പങ്കുവെക്കുമ്പോൾ അതിനെല്ലാം സാധിക്കുന്ന രൂപത്തിലൊക്കെ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് കാണുമ്പോൾ പലയിടത്തും സാധിക്കാത്ത ഒരു രീതിയായിട്ടാണ് നമുക്ക് കാണുന്നത്. അൽഹംദുലില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം പ്രാസ്ഥാനികമായി ഒരു അടിത്തറയുള്ള സ്ഥാപനം എന്ന നിലക്ക് തന്നെ വൈജ്ഞാനികമായ മേഖലയിലും അൽഹംദുലില്ല സ്തുത്യർഹമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജാമിയത്തുൽ ഹിന്ദിൻ്റെ അംഗീകാരത്തോടുകൂടെയുള്ള നല്ല ഒരു ദഅവ കോളേജ് അൽഹംദുലില്ല ഇന്ന് നടന്നു വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതിൽ പഠിക്കുകയും അൽഹംദുലില്ല ഇൻഷാല്ലാ ഈ വർഷം 11 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. തീർച്ചയായും വരുന്ന ഭാവിയിൽ അജ്മായിനെ സംബന്ധിച്ചിടത്തോളം പ്രാസ്ഥാനിക രംഗത്തും അതുപോലെ തന്നെ വൈജ്ഞാനിക രംഗത്തും അതൊരു വലിയ മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്ന് SSFന്റെ പ്രസ്ഥാന രംഗത്ത് സജീവമായി ഇടപെടുന്നു എന്നുള്ളതും ആ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ നിന്നുകൊണ്ട് പഠനത്തെ ധന്യമാക്കുന്നു എന്നതും വളരെ സന്തോഷകരം തന്നെയാണ്. ഇൻഷാല്ലാ നമുക്കത് വലിയ ഉന്നതിയിലേക്ക് എത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ള ഒരു പുതിയ സംരംഭം ഈ 2020ലാണ് ആരംഭിച്ചത് എന്നതുകൊണ്ട് ചെറിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും സിഗ്നേച്ചർ എന്ന് പറയുന്ന വലിയ ഒരു ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിന് ഒരുപാട് നല്ല കർമ്മഭടന്മാരെ സമ്മാനിച്ച മുൻകാല പല സേവനങ്ങളുമുണ്ട്. നമ്മുടെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് അവർക്ക് മതപരമായ ബോധവും കൂടെ കൊടുത്ത് സാമൂഹികമായ ചുറ്റുപാടുകൾ മനസ്സിലാക്കി കൊടുത്ത് സേവനത്തിലേക്ക് ഇറക്കുന്ന രീതിയിൽ അവരെ വാർത്തെടുക്കുക എന്ന രീതി എന്ന ലക്ഷ്യത്തിൽ സിഗ്നേച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. പ്രഥമഘട്ടം +1 +2 ക്ലാസുകൾ നൽകുകയും ഇൻഷാല്ലാ അടുത്ത വർഷങ്ങളിൽ അത് ഒന്നും കൂടെ വികസിപ്പിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പോലും തീർത്തും പ്രതിസന്ധിയാണ് നാട്ടിലുള്ളത്. ഇപ്പൊ ഈ സാഹചര്യത്തിൽ പൊതുവെ 70% കുട്ടികൾ മാത്രമാണ് +1 അപേക്ഷ നൽകിയിട്ടുള്ളത് എന്ന ഒരു സങ്കടമുള്ള ഘട്ടത്തിൽ, എന്നാൽ പോലും അൽഹംദുലില്ല നല്ല ഒരു ബാച്ച് നമ്മുടെ സിഗ്നേച്ചറിൽ വന്ന് ചേർന്നിട്ടുണ്ട്. പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടീച്ചേഴ്സിന്റെ ക്ലാസുകളും ട്രെയിനിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അത് ഫിസിക്കലായി തന്നെ തുടരുമ്പോൾ തീർച്ചയായും വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അജ്മായിനെ സംബന്ധിച്ചിടത്തോളം സിവിൽ സർവീസും കഴിഞ്ഞ വർഷം KSA അതിലുള്ള കോച്ചിങ്ങുകളും എല്ലാം നടന്നപ്പോൾ വലിയ റിസൾട്ടാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. KSA കോച്ചിങ്ങിൽ കഴിഞ്ഞ വർഷം മജ്മയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് അതിൽ സീറ്റ് ലഭിച്ചു എന്നതും വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ കൂട്ടത്തിൽ നമ്മുടെ മജ്മയിൽ പഠിച്ച 20 വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് സീറ്റ് ലഭിച്ചു എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. അൽഹംദുലില്ല, ഇൻഷാല്ലാ അതിന് നേതൃത്വം നൽകുന്നത് ഇന്ന് SSFന്റെ സ്റ്റേറ്റ് ഘടകത്തിൽ വഫിയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന റഫീഖ് സാറാണ് സിഗ്നേച്ചറിന്റെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ ആ പദ്ധതിയും വളരെ സജീവമായി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ച ഹാദിയ വിമൻസ് കോളേജ്, അൽഹംദുലില്ല 100 ചില്ലാനം വിദ്യാർത്ഥികൾ അവിടെ പഠനം നടത്തുന്നു. അതിൻ്റെ എല്ലാ പുരോഗതി പ്രവർത്തനങ്ങളിലും പ്രത്യേകിച്ചും അഭിവന്ദ്യരായ PKM ഉസ്താദിൻ്റെ നിറസാന്നിധ്യം ഉണ്ട് എന്നുള്ളതും ആ ഒരു തണലിലാണ് എന്നുള്ളതും തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്.
അതോടൊപ്പം നമ്മുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ചും ടീനേജ് പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ നമ്മുടെ സ്ഥാപനവുമായി അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തിലും, നമ്മുടെ നാട്ടിൽ നിന്ന് വലിയ ഒരു പിന്തുണ എന്ന ലക്ഷ്യത്തിലും ടീൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ ഇഷാം അരിവിൻ്റെ ഇടയിൽ വരികയും ഒഴിവ് ദിവസങ്ങളിൽ അല്ലാത്ത സമയങ്ങൾ വരികയും ചെയ്ത് പഠനം നടത്തി. അൽഹംദുലില്ല, അതിൽ നിന്ന് പഠനം നടത്തിയ 3 കുട്ടികൾ ഈ പ്രാവശ്യം വ്യത്യസ്തമായ ദാവ കോളേജിലേക്ക് വളരെ സന്തോഷത്തോടുകൂടെ പോയിട്ടുണ്ട്. ബാക്കിയുള്ള കുട്ടികൾ ഇപ്പോൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ അവർക്കുള്ള ക്ലാസ്സുകളും മറ്റു ചർച്ചകളും അവരിൽ ഉദിച്ചു വരുന്ന സംശയങ്ങളൊക്കെ നിവാരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ല, അതും വളരെ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇന്ന് പൊതുവെ അന്നം നിന്നുകൊണ്ടിരിക്കുന്ന, അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു വലിയ കാര്യമാണ് ഇത്തരത്തിലുള്ള നാട്ടിലെ നാട്ടുദർസുകൾ. ആ നാട്ടുദർസിന്റെ പുതിയ ഒരു മുഖം ടീൻസ് ക്ലബ്ബിൽ SSLCയിലും മറ്റും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായ കോച്ചിങ്ങുകളും അവരുടെ പഠനത്തിന് എളുപ്പമാകുന്ന രൂപത്തിലുള്ള മറ്റുള്ള പ്രവർത്തനങ്ങളും നടന്നു വരുന്നു എന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അൽഹംദുലില്ല, അതോടൊപ്പം തന്നെ 100 വരുന്ന വനിതകൾ മാത്രം പങ്കെടുക്കുന്ന വനിതാ ക്ലാസ് എല്ലാ ആഴ്ചയിലും കഴിഞ്ഞ വർഷം നമ്മുടെ മജ്മയിൽ നടന്നു വന്നു. നമ്മുടെ പരിസരത്തുള്ള 100 വരുന്ന സ്ത്രീകൾ അതിൽ പങ്കെടുക്കുന്നു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് രാത്രിയിലുള്ള ഭക്ഷണം, ഏകദേശം വിദ്യാർത്ഥികൾക്കും 50 ചില്ലാനും വിദ്യാർത്ഥികൾക്ക് രാത്രിയിലുള്ള ഭക്ഷണം ഈ നാട്ടിലെ പരിസരത്തെ വീടുകളിലാണ് എന്നത് തീർച്ചയായും നമ്മെ നാട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട്, നമ്മോട് എല്ലാ നിലക്കും സഹകരിക്കുന്നുണ്ട് എന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ സന്തോഷങ്ങൾ വിദ്യാർത്ഥികളിലും നാട്ടിലും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാ അതും തുടർന്ന് നല്ല നിലക്ക് മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആത്മീയമായ മേഖലയിൽ എല്ലാ ആഴ്ചയിലും ബദരിയത്തിൻ്റെ മജ്ലിസ് ഇവിടെ നടക്കുന്നുണ്ട്. അഭിവന്ദ്യരായ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു ഉസ്താദ് തന്നെ വന്ന് സ്ഥാപിച്ചു തന്ന ആ ഒരു സദസ്സ് എല്ലാ ആഴ്ചയിലും ഇവിടെ നടക്കുന്നു. ആ സദസ്സിൽ പ്രത്യേകിച്ചും നമ്മുടെ സ്ഥാപനത്തെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും മറ്റും നടക്കാറുണ്ട്. ഇൻഷാല്ലാ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി ഇനി മുന്നോട്ട് വെക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. മുന്നിൽ വന്ന ആശയം, നമ്മുടെ ആത്മീയ മജ്ലിസുകൾ തീർച്ചയായും നമുക്ക് പ്രചോദനമാകേണ്ടത് തന്നെയാണല്ലോ. ആ സദസ്സിൽ പ്രവാസി കൂട്ടുകാരായ GCCയിലുള്ള മജ്മ ഫാമിലിയിലെ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും കൂടെ ഉണ്ടാകുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാ ഓൺലൈൻ സംവിധാനത്തോടുകൂടെയും കൂടെ അത് സംവിധാനിക്കണമെന്നത് ഒരു ആഗ്രഹമാണ്. തീർച്ചയായും നമ്മുടെ ഈ ഒരു കൂട്ടായ്മ അതിന് നിമിത്തമാകുമെന്നാണ് പ്രതീക്ഷയുള്ളത്. അതോടൊപ്പം വൈജ്ഞാനികമായ മേഖലയിലും നമുക്കൊരു കൂട്ടായ്മ മാസത്തിലൊരിക്കലെങ്കിലും അഭിവന്ദ്യരായ PK മുസ്താദിൻ്റെയും മറ്റുമൊക്കെ ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഒന്നും കൂടെ ആത്മീയമായി ഉയരാനും അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാനും നമുക്ക് സാധിക്കും. തീർച്ചയായും ഉസ്താദിൻ്റെ ക്ലാസ്സുകൾ വ്യത്യസ്തമായ ആശയങ്ങൾ, നമ്മൾ ആനുകാലികമായി മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഓൺലൈൻ സംവിധാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറയാനുമൊക്കെ പറ്റുന്ന രീതിയിൽ ഇൻഷാ അല്ലാ സംവിധാനിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പൊതുവെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ മജ്മയിൻ്റെ യൂട്യൂബ് ചാനൽ അൽഹംദുലില്ല ഇന്ന് വളരെ സജീവമായി അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ക്ലാസ്സുകൾ അതിൽ അപ്ലോഡ് ചെയ്യുകയും വിദ്യാർത്ഥികളുടെയും വ്യത്യസ്തമായ ക്ലാസ്സുകൾ അതിലൂടെ സംവിധാനിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇൻഷാല്ലാ ഭാവിയിൽ നല്ല ഒരു സംവിധാനത്തിൽ തന്നെ എത്തിയിട്ട് ഒരു അതിനുള്ള എല്ലാ നിലക്കുള്ള സംവിധാനത്തിലും എത്തി ഉയരാൻ സാധിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാല്ലാ ഇത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെയും പിന്തുണ, മാനസികമായും നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങളും എല്ലാം നൽകിയിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിലെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങളുടെയൊക്കെ പിന്തുണ പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം അൽഹംദുലില്ലാഹ് ഇന്ന് നമുക്ക് ഈ തരത്തിലുള്ള ചിന്തിക്കാനും പുരോഗതികളെക്കുറിച്ച് ആലോചിക്കാനും നല്ല ഒരു ടീം തന്നെ
GCC തലത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ മജ്മഇനെ അറിയുന്ന അല്ലെങ്കിൽ മജ്മഇന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും കണ്ടറിഞ്ഞ് അതിന് പുരോഗതിക്ക് വേണ്ടി ആലോചിക്കുന്ന ഒരു നേതൃത്വം തന്നെ അൽഹംദുലില്ലാഹ് അഹമ്മദ് നിസാമി, ഷറഫു പാലാണി ഇബ്രാഹിം കുട്ടി കോട്ടപ്പറമ്പ് അവരുടെയൊക്കെ നേതൃത്വത്തിലായി ഒരു ചെറുപ്പക്കാരുടെ വിങ് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം മജ്മഇനെ കാലങ്ങളായി മജ്മഇനെ ഏറ്റെടുത്ത് മജ്മഇന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്ന ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാഹ് അവരുടെയും സഹകരണം ആദ്യത്തത് അതുപോലെ നിലനിൽക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഒരു പുതിയ ഉദ്യമനം കൂടെ നടന്നാൽ ഇൻഷാല്ലാ വലിയ നേട്ടമായിരിക്കും എന്നാണ് നാം മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പദ്ധതികളിലൊക്കെ നിങ്ങളുടെ സഹകരണം ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. വിദേശ നാടിലുള്ള അവിടെയുള്ള ICFന്റെ നേതൃത്വവും അവിടെ പ്രവർത്തകരും RCയുടെ നേതൃത്വവും പ്രവർത്തകരുമെല്ലാം ഇൻഷാല്ലാ കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷ ഇനിയുമുണ്ട്. എല്ലാ അർത്ഥത്തിലും ആശയങ്ങൾ കൈമാറുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പുരോഗതിക്കാവശ്യമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാല്ലാ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ച് നമ്മുടെ ഈ സദസ്സിൽ ഈ ഒരു ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്ന മറ്റൊന്ന് നമ്മുടെ GCCയുടെ ചെയർമാൻ അഹമ്മദ് നിസാമി സേവന രംഗത്ത് കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സേവന രംഗത്ത് വലിയ നേതൃത്വം നയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു താല ഇനിയും ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ അവർക്കും നമുക്കുമൊക്കെ ഭാഗ്യം നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാമു വറഹ്മത്തുള്ളാഹി. ഊറ്റംപോർ ഉസ്താദ് ലൈനിൽ കേറിയിട്ടുണ്ടോ? നോക്കിയോ ഉസ്താദ് വന്ന് കാണുന്നില്ല. ഉസ്താദിനെ വിളിക്കേണ്ടി വരും. ഇനി നമുക്ക് ആശംസക്ക് വിളിക്കാന്നാ. ചോടെ ഞാൻ വിളിക്കാം. ഇടയ്ക്ക് ആശംസയും കാര്യങ്ങളും നടക്കട്ടെ. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അഹമ്മദ് നിസാമിയെ പ്രത്യേകമായി നമ്മുടെ ഇരിങ്ങല്ലൂർ മജ്മഇന്റെ ഈ കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി അനുമോദിക്കുന്നു. ഇൻഷാല്ലാ കൂടുതലുള്ള അനുമോദനം ഉറ്റമ്പാർ ഉസ്താദ് നടത്തും. അതുപോലെ അബ്ദുൽ കരീം കാസിമി ഉൾപ്പെടെയുള്ളവരൊക്കെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകമായി സന്തോഷം അറിയിക്കുന്നു. കുറ്റംപാറസ്ഥാനെ ഞാൻ വിളിച്ചു ബന്ധപ്പെടാം. അതിനിടക്ക് മറ്റു കാര്യങ്ങൾ നടത്താൻ വേണ്ടി ബന്ധപ്പെട്ടവരെ ഉത്തരവാദിത്തപ്പെടുത്തുന്നു. നമ്മുടെ ICFന്റെ അതുപോലെ RCയുടെയും ഗൾഫ് കൗൺസിൽ നേതാക്കളായ തഞ്ചേരി സക്കാഫി, മുജീബ് എ ആർ നഗർ തുടങ്ങിയ ധാരാളം നേതാക്കള് ഉണ്ട്, അവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ട്. അവരെയും പേര് വിട്ടുപോയ പ്രത്യേകം സ്വാഗതം ചെയ്യാണ്. അടുത്ത് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഒക്കെ കുഞ്ഞാപ്പു കാസിമി ഉസ്താദിന് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എന്തോ ഒരു നിക്കാഹ് ഉണ്ടാകും, അത് ചിലപ്പോൾ അതിന് പോകുന്നു പറഞ്ഞിരുന്നു. ഉസ്താദിനെ കാണുന്നില്ല ഇതില്. ഇപ്പോ സർബാൻ കൊടുത്തോണ്ട് ചിലപ്പോ നിക്കാഹിന് പോയിട്ടുണ്ടാകണം. എന്നാ അടുത്ത ആൾ ക്ഷണിച്ചോളി യൂസുഫ് ഉസ്താദ. സിറാജ് ഉണ്ടോ? നമ്മളെ ഇതിൽ വന്നുണ്ടോ? സിറാജ് ഭയങ്കര ലൈനിലുണ്ടോ? ഇൻഷാല്ലാ ഏതായിരുന്നാലും കുറ്റംപാറ ഉസ്താദ് എത്തുന്നവരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഒന്ന് അറിയിക്കാം. ഉസ്താദ് എത്തുന്നതുവരെ ഉസ്താദിന് ഫോം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു കോർഡിനേഷൻ നടത്തുന്നതിന് വേണ്ടി ഇൻഷാല്ലാ GCCയുടെ എല്ലാ മേഖലയിലും നമുക്ക് പ്രവർത്തനങ്ങൾ വ്യാപിക്കേണ്ടതുണ്ട്. UAE, ഒമാന്, സൗദി അറേബ്യ, ബഹ്റൈന്, ഖത്തർ, കുവൈത്ത് ഈ മേഖലയിലൊക്കെ ഇൻഷാല്ലാ നമ്മുടെ പ്രവർത്തകരുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ അവിടുത്തെ നേതൃത്വം നമ്മുടെ കൂടെ ഉണ്ട് എന്നത് വളരെ സന്തോഷകരമാണ്. ഇൻഷാല്ലാ PK ഉസ്താദിന് വേണ്ടി ഞാന് കാസിമുസ്താദ് കാസിമുസ്താദ് ഉണ്ട്. ആ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, എന്നാ കേട്ടെ ഇൻഷാല്ലാ.
കാസിം ഉസ്താദ് സംസാരിക്കും. ഓ കൊടുക്കി കൊടുക്കി. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ? അസ്സലാമു വറഹ്മത്തുള്ളാഹി. കേൾക്കാം കേൾക്കാം. പ്രിയമുള്ള അസീസ് സഖാഫി ഉസ്താദ്, കാസിമി ഉസ്താദ്, ഓടക്കൽ കാസിമി, ബാപ്പു കുഞ്ഞാപ്പു കാസിമി, അതുപോലെ യൂസുഫ് സഖാഫി തുടങ്ങി നമ്മുടെ മജ്മഇന്റെ എല്ലാ നേതാക്കന്മാരും എല്ലാ സഹകാരികളും എല്ലാ മറ്റു ബന്ധപ്പെട്ട ആളുകൾക്കും ഒരാവർത്തി കൂടി എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സംരംഭത്തിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിൽ ഇതിൻ്റെ എല്ലാ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും എൻ്റെ ഭാഗത്ത് നിന്ന് നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. അള്ളാഹു ഈ 10-30 വയസ്സ് പ്രായമുള്ള ഈ സ്ഥാപനത്തെ ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിലുള്ള എല്ലാ സന്തോഷവും എല്ലാ സ്നേഹങ്ങളും ഞാൻ അറിയിക്കാൻ താല്പര്യപ്പെടുകയാണ്. പക്ഷേ ഇവിടെ നേരത്തെ പി കെ എം ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കരച്ചിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചില വാക്കുകൾ പറഞ്ഞു, അത് നാം ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മാറ്റങ്ങൾക്ക് തയ്യാറാവാൻ നാം തയ്യാറാവുക. ഈ ഡെസ്റ്റൻഡ് ഈ ചാലഞ്ച് ഇറ്റ് ഡസന്റ് ചേഞ്ച് എന്നിട്ട് ഒരു ഇംഗ്ലീഷിൽ ഒരു വീടുണ്ടല്ലോ, അത് ചാലഞ്ച് ഏറ്റെടുക്കാൻ നാം തയ്യാറാകുന്ന പക്ഷം ചേഞ്ച് ആവാൻ നമുക്ക് സാധിക്കും. പണ്ട് കാലത്ത് 30 മുന്നേ ചെറുതായി തുടങ്ങിയ സ്ഥാപനം ഇന്ന് ഇത്രമാത്രം വലുതായി വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഒരുപാട് ചാലഞ്ചുകൾ ഉണ്ടായിരുന്നു. ആ ചാലഞ്ചുകളാണ് ഇന്ന് ഈ ചേഞ്ചിലേക്ക് എത്തിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ നാം മാറാൻ തയ്യാറാവുക. മാറാൻ തയ്യാറാകുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഉസ്താദുമാരും കൂടുതൽ നോളജ് കുറഞ്ഞ പല ആളുകളുണ്ടാകും. ഈ ആളുകളൊക്കെ വിവിധങ്ങളാകുന്ന നോളജുകൾ കരസ്ഥമാക്കാൻ, ഈ കാലത്തേക്ക് ആവശ്യമുള്ള നോളജുകൾ കരസ്ഥമാക്കാൻ തയ്യാറാവുക. ആ നോളജ് എന്തായിരിക്കും ഇന്നത്തെ കാലത്ത് എന്ന് പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ ഒരു കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങിയ ഈ ക്രിട്ടിക്കൽ രംഗത്തെ ഓവർടേക്ക് ചെയ്ത എത്രയോ ആളുകളുണ്ട്. ആലിബാബ, മിസ്റ്റർ ആലിബാബ, അതായത് ആലിബാബ .com ആള്, ഇന്റർനെറ്റിന്റെ ആള്, വാട്സപ്പിന്റെ ആള്, സൂമിന്റെ ആള് തുടങ്ങി പല ആളുകളും പല രീതിയിലുള്ള സാമ്പത്തികമായും സാമൂഹികമായും ഫിസിക്കലായും സ്പിരിച്വലിയായും പല ആളുകളും പല രീതിയിലും വളർന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഉള്ള തലയിലുള്ള 1600 ഗ്രാം തലച്ചോറ് തന്നെയാണ് നമുക്കൊക്കെ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കണം, അവർക്കൊക്കെ അത് വളരാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് വളർന്നുകൂടാ? അവരുടെ സ്ഥാപനങ്ങളൊക്കെ വളരെ പന്തലിച്ച് വലുതായി, അവരൊക്കെ വളർന്നിരുന്നെങ്കിൽ നമുക്കും അതുപോലെ വളരാം. പക്ഷെ അതിന് നാം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ചാലഞ്ച് നാം ഏറ്റെടുക്കാൻ തയ്യാറാവുക. ചാലഞ്ച് ഏറ്റെടുക്കുമ്പോൾ ഞാൻ ഇത് വളർത്തും, ഇതിനെ ലോകോത്തര പ്രസ്ഥാനമാക്കി മാറ്റും എന്നൊരു പ്രതിജ്ഞ ഈ സ്ഥാപനത്തിന്റെ സഹകാരികളും സ്ഥാപനത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആളുകളും തയ്യാറാകുമ്പോൾ നമുക്കതൊരു പ്രശ്നമില്ലാതെ പരിഹരിക്കാൻ തയ്യാറോ. നിങ്ങൾക്കറിയാമല്ലോ, ആ അങ്ങ് ബീഹാറില് 1960 റോഡില്ലാതെ കഷ്ടപ്പെട്ട ഒരു ഗഞ്ച് എന്ന് പറയുന്ന ഖാഞ്ചി എന്ന് പറയുന്ന ഒരാള് റോഡ് വെട്ടിയ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. 1960 അദ്ദേഹത്തിന് അങ്ങാടിയിലേക്ക് പോകണമെങ്കിൽ 60 കിലോമീറ്റർ ദൂരം ആവശ്യമായിരുന്നു. ഈ 60 കിലോമീറ്റർ ദൂരം ആവശ്യമെന്ന ആ ഖാഞ്ചിക്ക് 22 കൊണ്ട് 360 നീളത്തിലും 30 താഴ്ചയിലും അദ്ദേഹം 30 അടി വീതിയിലും ഒരു റോഡ് വെട്ടി 22 കൊണ്ട് തീർത്ത് അത് 2 കിലോമീറ്ററും 15 കിലോമീറ്ററും ആക്കി ചുരുക്കിയെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തെ വളർത്താൻ കഴിയില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സാണ് അതിന് ശക്തി. മനസ്സിന്റെ ശക്തിയെ കട്ടുകൊണ്ടുപോകാൻ സാധിക്കില്ല. സമ്പത്താണെങ്കിൽ മോഷ്ടിക്കാൻ കഴിയും. മനസ്സിന്റെ ശക്തിയെ, നോളജിനെ ആർക്കും മോഷ്ടിക്കാൻ കഴിയുന്നല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചാലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് അതിന് ഏത് വിധേനയാണോ പലർക്കും പല രീതിയിലുള്ള കഴിവുകളായിരിക്കും, ആ കഴിവുകളെല്ലാം ഉപയോഗിച്ച് നമ്മുടെ സ്ഥാപനത്തിനെ വളർത്താൻ ആവശ്യമായത് ചെയ്യണമെന്ന് പറയുന്നതോടൊപ്പം പ്രിയപ്പെട്ട അഹമ്മദ് നിസാമിക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാ ആശംസകളും എല്ലാവർക്കും മറിച്ച് ഒരിക്കൽ കൂടി പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏറ്റവും പാറ ഉസ്താദ് ലൈനിലുണ്ട്. ഉസ്താദിന് ക്ഷണിക്കലായിരിക്കും ഭംഗി അല്ലേ? ക്ഷണിച്ചാളല്ലേ? എല്ലാവരും താല്പര്യത്തിന് ഉസ്താദിനെ ക്ഷണിക്കല്ലേ? ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദ് ലൈനിലുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്കിടെ നമ്മുടെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി ആദരവോടെ ക്ഷണിക്കുന്നു. ബഹുമാന്യരായ ഇരിങ്ങല്ലൂര് മജ്മഅ് സ്ഥാപന നേതാക്കൾ, ഭാരവാഹികൾ, സ്വദേശത്തും വിദേശത്തുമായി ഈ പ്രോഗ്രാമിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൈറായ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് തൗഫീഖ് വർദ്ധിപ്പിച്ച് നൽകുമാറാവണം. ആമീൻ. പ്രിയങ്കരനായ സ്നേഹിതൻ പി കെ എം സക്കാഫിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ നാടുകൂടിയായ ഇരിങ്ങല്ലൂരിൽ നമ്മുടെ എല്ലാം ആദരണീയരായ വെള്ളില മുഹമ്മദ് ഫൈലിയുടെ വേർപാടിന് ശേഷം ഇരിങ്ങല്ലൂര് മജ്മഅ് തളരാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നത് അൽഹംദുലില്ലാ, നാം അള്ളാഹുവിന് സ്തുതി പറയേണ്ട കാര്യം തന്നെയാണ്. എല്ലാ വർഷവും മജ്മഅിൽ സമ്മേളനങ്ങളിലും അല്ലെങ്കിൽ ക്യാമ്പുകളിലുമൊക്കെ നാം എല്ലാം പലപ്പോഴും സന്തോഷിച്ച് പിരിയാറുണ്ട്. ഇപ്പോൾ ലോകം മുഴുവനും പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ലോകം മുഴുവനും വിറങ്ങലിച്ചു നിൽക്കുന്നു പറയണം. കാരണം ആന്റിബയോട്ടിക്കുകൾ 10 വർഷം മുമ്പ് കണ്ടെത്തിയ മരുന്നുകളാണ്. പക്ഷെ വൈറസുകൾ അതിനെ മറികടന്നു കഴിഞ്ഞു. നാം 10 വർഷം മുമ്പ് കണ്ടെത്തിയ ആന്റിബയോട്ടിക് മരുന്നുകളെല്ലാം ഇപ്പോൾ പുതിയ പുതിയ വൈറസുകൾ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ വൈറസുകളുടെ കടന്നുകയറ്റം നമ്മുടെ മരുന്നുകളുടെ എത്രയോ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു. വൈദ്യലോകം, ലോകാരോഗ്യ സംഘടന എല്ലാം പുതിയ വൈറസുകൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന കാഴ്ച നാം കണ്ടു കഴിഞ്ഞു. ഇതുവരെ ഇന്ത്യയിലോ കാനഡയിലോ അമേരിക്കയിലോ മാത്രമല്ല, ലോകത്തെവിടെയും ഇപ്പോഴും നമ്മൾ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന പുതിയ വൈറസിനെ കീഴ്പ്പെടുത്താൻ ഇനിയും എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും എന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ എല്ലാറ്റിനെയും നമ്മൾ മനസ്സിലാക്കാനും വിലയിരുത്താനും. ഒരു വിഷയത്തെ മാത്രമല്ല, എല്ലാ വിഷയത്തിലും നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ മനോഗതി, നമ്മുടെ ചിന്താഗതി, നമ്മുടെ ആസൂത്രണങ്ങൾ എല്ലാറ്റിനെയും നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ നാം പ്രത്യേകമായി സംഘടിച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ നിസാമി ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ സൗദിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന വിപ്ലവാത്മകമായ പ്രവർത്തനത്തിന് സൗദി ഗവൺമെന്റിന്റെ തന്നെ വളരെ വിലപ്പെട്ട ഒരു അംഗീകാരം ലഭിച്ചു എന്നതിന്റെ സന്തോഷം പങ്കുവെക്കുകയാണ്. ഇവിടെയാണ്
ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നേരത്തെ എന്റെ തൊട്ടു മുമ്പ് സംസാരിച്ച ആൾ എരിങ്ങല്ലൂർ മജ്മഅിനെ ഒരു ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ നമ്മുടെ ചാലഞ്ചുകൾ നാം ഏറ്റെടുക്കാൻ തയ്യാറായാൽ സാധിക്കും എന്ന രൂപത്തിൽ ചില വാക്കുകൾ സംസാരിച്ചു. സാധിക്കും എന്നതിന്റെ തെളിവല്ലേ എല്ലാവരും പകച്ചു നിൽക്കുന്ന COVID-19 പ്രതിസന്ധിയിൽ? അതിനെ സംബന്ധിച്ച് പഠിക്കുകയും ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാകാൻ എങ്ങനെ സാധിക്കും, അതിന് ഞാൻ എന്ത് പങ്കുവഹിക്കണം, അത് മനസ്സിലാക്കി അതിന് മുന്നോട്ട് വന്നതാണ് നിസാമി ചെയ്തിരിക്കുന്ന സേവനം. ഇവിടെയാണ് നമ്മൾ എല്ലാവരും ഉണരേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലെല്ലാം നിശ്ചയിച്ചിരിക്കുന്ന കഴിവുകളുണ്ട്. ആ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ നമ്മുടെ മുമ്പിൽ ഒട്ടേറെ അവസരങ്ങളും ഉണ്ട്. പക്ഷെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ വളരെ കുറവാണ്. നമ്മളെല്ലാം ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളാണ്. വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾ ഓർത്തു നോക്കൂ, 136 കോടി ജനങ്ങൾ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷേ ഉന്നത കലാലയങ്ങളിലേക്ക് പഠനത്തിന് വേണ്ടി ഇതിൽ നിന്ന് എത്ര ശതമാനമാണ് എത്തുന്നത്? ഇന്ത്യയിലെ 25-ലധികം വരുന്ന ഏറ്റവും വലിയ കലാലയങ്ങളിൽ 1,05,000 വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ 136 കോടിയുടെ 1% പോലും ആളുകൾ ഉന്നത കലാലയങ്ങളിലേക്ക് വിദ്യ അഭ്യസിക്കാൻ എത്തിച്ചേരുന്നില്ല എന്നതാണ് വിദ്യാഭ്യാസ പുരോഗതി വന്ന കാലഘട്ടത്തിലും നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. നാം താമസിക്കുന്ന നമ്മുടെ കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങളിൽ 1 കോടിയോളം വരുന്ന ജനങ്ങൾ മുസ്ലിമീങ്ങളാണ്. ആ 1 കോടിയോളം വരുന്ന മുസ്ലിമീങ്ങളിൽ മുസ്ലിംകൾക്ക് വേണ്ടി അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി OBC പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി സർക്കാർ നീക്കി വച്ചിരിക്കുന്ന തസ്തികകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടി മുസ്ലിംകൾ എത്തുന്നില്ല. ഈ ഒരു സാഹചര്യമൊക്കെ വെച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന, അതും മതവിദ്യാഭ്യാസവും കാലിക വിദ്യാഭ്യാസവും ഒരു കുടക്കീഴിൽ നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ സർവതോന്മുഖമായ പുരോഗതിയിൽ പങ്കാളിത്തം വഹിക്കാൻ സമൂഹത്തിൽ സൃഷ്ടിപ്പ് നടത്തുന്ന നാം ആലോചിക്കേണ്ടത്. നമ്മുടെ വിലപ്പെട്ട അധ്വാനവും വിലപ്പെട്ട ടൈമും വിലപ്പെട്ട പണവും വിലപ്പെട്ട എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ നാം വിചാരിച്ചാൽ നമുക്ക് സാധിക്കും എന്നതാണ് കഴിഞ്ഞ കാല അനുഭവങ്ങൾ. ഇരിങ്ങല്ലൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മജ്മഅ് കേന്ദ്രീകരിച്ചുകൊണ്ട് സമൂഹം ദാഹിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ ഒരു കൂട്ടായ്മക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ കൂട്ടായ്മയുടെ ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. ഇരിങ്ങല്ലൂർ മജ്മഅിലെ കഴിഞ്ഞകാല വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തി സമയം കളയുന്നതിനുപരി മുന്നോട്ടുള്ള ഗമനത്തിൽ നമുക്ക് ഓരോന്നിലും എത്രമാത്രം വിജയിക്കാൻ സാധിക്കും എന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനം. നേരത്തെ ഇവിടെ എന്റെ മുമ്പ് സംസാരിച്ചിരുന്ന ആള് ഒരു റോഡ് വെട്ടിയ കഥയും മറ്റുമൊക്കെ പറഞ്ഞു.
എന്നാൽ നമ്മുടെ പ്രിയങ്കരൻ കൂട്ടുകാരൻ നിസാമി അവർകൾ അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഒരുപാട് മുന്നോട്ട് പോയി. നിങ്ങൾ ഓർത്തു നോക്കൂ, അദ്ദേഹം സൗദിയിൽ അവിടുത്തെ ഗവൺമെന്റിന്റെ അംഗീകാരം ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉയരാൻ നിസാമി അവർക്ക് സാധിച്ചുവെങ്കിൽ തീർച്ചയായും പരിശ്രമമാണ് നമ്മുടെ എല്ലാറ്റിൻ്റെയും വിജയം. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ ടൈം ടേബിൾ തയ്യാറാക്കി ഓരോ ദിവസവും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അതതിൻ്റെ കൃത്യമായ രൂപത്തിൽ ചെയ്ത് വിജയിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ തൗഫീഖ് വശാരമായി തരും. നമുക്കെല്ലാവർക്കും ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് തന്നെ സന്തോഷകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ് നിസാമി ഉണ്ടാക്കിയിരിക്കുന്ന വിപ്ലവം. അദ്ദേഹം കാരുണ്യ പ്രവർത്തനങ്ങളിലാണ് വളരെയധികം ഹജ്ജ്, ഉംറ ഇങ്ങനെ ആവശ്യങ്ങൾക്കെല്ലാം മക്കത്തുൽ മുക്കറമയിൽ നമ്മുടെ അള്ളാഹുവിന്റെ കഅബ ഷരീഫിന്റെ അതിഥികളായി മുഅ്മിനീങ്ങൾ വരുമ്പോൾ നമ്മുടെ ICFന്റെയും RSC അടക്കം നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോയ നമ്മുടെ മക്കൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഹറമൈൻ ഷരീഫൈനിൽ അവർ ചെയ്യുന്ന സേവനങ്ങളെ നേരിൽ കാണുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകും, അത്യത്ഭുതപ്പെട്ടു പോകും. അറിയാതെ അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചു പോകും. കാരണം രാവിലെ അവരുടെ ഡ്യൂട്ടിക്കിറങ്ങി, ആ ഡ്യൂട്ടി കഴിഞ്ഞ് പല സുഹൃത്തുക്കളും റൂമിലേക്കോ ആഹാരത്തിനോ പോകാതെ നേരെ ഹാജിമാർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി വരികയും രാത്രി എത്രയോ വൈകി ഹാജിമാരുടെ കൂടെ നിന്നുകൊണ്ട് അത് തന്നെ എങ്ങനെ വളരെ കഠിനാധ്വാനമുള്ള സേവനമാണ് ഹജ്ജ് വേളയിൽ ചെയ്യുന്നത്. ഇതിലും അറഫയിലുമൊക്കെ വഴി തെറ്റിയിരിക്കുന്ന പാകിസ്ഥാനിയും ആളുകൾക്ക് സേവനം ചെയ്യാൻ നമ്മുടെ പ്രവർത്തകർ കാണിക്കുന്ന ആത്മാർത്ഥതയും അവർ കാണിക്കുന്ന സേവന മനസ്സും സുബ്ഹാനല്ലാഹ്, ആരും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിച്ചു പോകും. അങ്ങനെയുള്ള സേവനം ചെയ്തുകൊണ്ടാണ് നമ്മുടെ നിസാമി ഈ കോവിഡ് സമയത്ത്, കോവിഡ് എന്ന് കേൾക്കുമ്പോഴൊക്കെ തന്നെ മിണ്ടാൻ പാടില്ല, എടുക്കാൻ പാടില്ല, അറിയിപ്പുകളൊക്കെ ഉള്ള ഒരു പ്രത്യേക തരം വൈറസ് ആണ് COVID-19. ഈ COVID-19 വൈറസിന്റെ ഈ പ്രത്യേക സമയത്ത് വിദേശ രാജ്യത്തുള്ള നമ്മുടെ ആളുകൾക്ക് സേവനം ചെയ്യുന്നതിൽ മുന്നോട്ട് വന്ന് അതിലൊരു അവാർഡ് നേടിയെടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യം അല്ല. പ്രിയപ്പെട്ട ഇരിങ്ങല്ലൂരിലെ നാട്ടുകാർക്ക്, നിങ്ങളുടെ നാട്ടുകാരനായ നമ്മുടെ സ്നേഹിതൻ നിസാമി അവർകൾ, അദ്ദേഹത്തിന് ഇത്രയും വലിയ ഒരു സമ്മാനം ലഭിച്ചപ്പോൾ അദ്ദേഹത്തെ അനുമോദിക്കുക, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇനിയും ഒരുപാട് സേവനങ്ങൾക്ക് അള്ളാഹുവെ അദ്ദേഹത്തിന് നീ ഖൈറും ബറക്കത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ അള്ളാ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സന്തോഷത്തിന്റെ ഭാഗമായി നാം ചെയ്യേണ്ട കാര്യമാണ്. അൽഹംദുലില്ലാ, ബഹുമാന്യരായ നിസാമി അവർകളെ ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുന്നു, എല്ലാവിധ സന്തോഷങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു. ഇരിങ്ങല്ലൂർ മജ്മഅ തന്നെ സ്വന്തം നാട്ടുകാരനായ നമ്മുടെ നിസാമിക്ക് വേണ്ടി ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിൽ ഒന്നുകൂടി കൂടുതൽ ഹൃദയം നിറഞ്ഞ് സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. അർഹമുറാഹിമീനായ റബ്ബ് ഖൈറായ കാര്യങ്ങൾക്ക് നമുക്കെല്ലാം തൗഫീഖ് വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, പ്രിയപ്പെട്ട നിസാമി അള്ളാഹുവെ അദ്ദേഹത്തിന് നീ ഖൈറ് നൽകണേ അള്ളാ, ബർക്കത്ത് നൽകണേ അള്ളാ. നിസാമിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ജ്യേഷ്ഠന്മാരുമെല്ലാം ഇങ്ങനെ സാന്ത്വന സേവന പ്രവർത്തനങ്ങൾക്കെല്ലാം
വലിയ മനസ്സുള്ള ആളുകളാണ്. അതിന്റെ ഒരു അംശം റബ്ബ് സുബ്ഹാനഹു തആല ഈ വീട്ടിലും നൽകി അനുഗ്രഹിക്കുമാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, കവപ്പാറയിൽ നമ്മുടെ സംഘടനയുടെ കീഴിൽ നടക്കുന്ന ബിൽഡിംഗ് നിർമ്മാണ സ്ഥലത്ത് ഒരു അത്യാവശ്യ സംഗതി ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട കൂറ്റമ്പാർ ഉസ്താദിന് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ. എല്ലാ വിധത്തിലും ഇതിൽ പങ്കെടുത്തിന്റെ പേരിൽ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ഇൻഷാല്ലാ അഹമ്മദ് നിസാമി അവർ മറുപടി പ്രസംഗം നടത്തുന്നു. അദ്ദേഹത്തിന് നമ്മുടെ മജ്മഉ കമ്മിറ്റിയുടെ വകയുള്ള അനുമോദന പത്രം ഇൻഷാല്ലാ അദ്ദേഹം നാട്ടിലെത്തുന്ന സമയത്ത് മജ്മഉയിൽ വെച്ച് പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് സമർപ്പിക്കുന്നതാണ് എന്ന വിവരം സന്തോഷത്തോടെ അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട നിസാമി അവർകളെ ഈ സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂറ്റമ്പാർ ഉസ്താദ് പി കെ എം സഖാഫി, മുമ്പാട് സഖാഫി തുടങ്ങി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ, പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാർ, അൽഹംദുലില്ലാ വളരെയേറെ സന്തോഷമുള്ള ഒരു സമയത്താണ് നാം ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. ഇരിങ്ങല്ലൂർ മജ്മഉയിനെ സംബന്ധിച്ചിടത്തോളം ഈ സോഷ്യൽ രംഗം ഒരു അവസരമാക്കി നാം ഇതിനെ ഉപയോഗപ്പെടുത്തി എല്ലാവർക്കും പരസ്പരം കാണുവാനും സന്തോഷിക്കുവാനും അറിയുവാനും മജ്മഉയിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഇതിന്റെ തുടക്കത്തിൽ തന്നെ ബഹുമാനരായ പി കെ എം സഖാഫി വളരെ ചുരുങ്ങിയ ഭാഷയിൽ മജ്മഉയിന്റെ ചരിത്രം ഇവിടെ പറയുകയുണ്ടായി. അൽഹംദുലില്ലാ അതിൽ നിന്ന് തന്നെ ഇതിൽ നിന്ന് പങ്കെടുത്തവർക്ക് അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും മജ്മഉ എന്റെയും സ്ഥാപനമാണ് എന്ന് സ്വയം ബോധ്യമാകുന്ന രീതിയിലേക്ക് ഈ പരിപാടി എത്തി എന്നുള്ളത് തന്നെയാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം. ഇരിങ്ങല്ലൂർ മജ്മഉ ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്കറിയാം. ആ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ വളരെയേറെ വ്യത്യാസമുള്ള ഒരു സ്ഥാപനമാണ്. പ്രസ്ഥാനികമായി അടിത്തറയുള്ള സ്ഥാപനം, ഒരുപാട് പുതുമയുള്ള സ്ഥാപനം. ആ സ്ഥാപനത്തെ കുറിച്ച് അറിയുകയും അതിനൊക്കെ ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. ജി സി സി തലത്തിൽ അൽഹംദുലില്ലാ ഒരു ചെറിയ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ അതിന്റെ പ്രിൻസിപ്പൽ ബഹുമാനരായ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയും കൂടിയായ യൂസുഫ് സഖാഫി കുറ്റാളൂർ ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതിന്റെ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും എപ്പോഴും സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. ഇൻഷാല്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ജി സി സി സമിതി എന്ന നിലയിൽ ഞങ്ങളുടെയും പരിപൂർണ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അനുമോദനത്തിനേക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ നമുക്കറിയാം, ഒരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടം കഴിഞ്ഞ 6-7 മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായത് എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒന്നാണ്, നാട്ടിലും വിദേശത്തുമൊക്കെ. ആ സമയത്ത് ICFന്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് കോർഡിനേറ്ററായും അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ നോർക്ക ഹെൽപ്പ് ഡെസ്കിൽ അംഗമായും വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന് നമ്മുടെ സൗദി ആരോഗ്യ വകുപ്പിന്റെ ഒരു വളണ്ടിയറായി എളിയ സേവനം ചെയ്യാൻ സാധിച്ചു. ആ ആരോഗ്യ വകുപ്പിലെ വളണ്ടിയർമാർ തന്ന പരിപൂർണമായ പിന്തുണയും അവരുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ തന്നെയാണ് ഇത്രയും കാലം, ഈ കഴിഞ്ഞ 8 മാസക്കാലം അവരോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെയാണ് നമുക്കറിയാം നമ്മുടെ ഇരിങ്ങല്ലൂരുകാരാണ് കൂടുതൽ ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. ചെറുപ്പത്തിൽ തന്നെ SSFന്റെ പ്രവർത്തകനായി, SVSന്റെ പ്രവർത്തകനായി വിദേശത്ത് വന്നപ്പോൾ ICFന്റെയും RSCയുടെയും പ്രവർത്തകനായി ആ പ്രവർത്തനത്തിൽ കിട്ടിയ പരിചയമാണ് മൂല്യമാണ്. ബഹുമാനപ്പെട്ട PKM സഖാഫിയൊക്കെ
ചെറുപ്പകാലത്ത് തരുന്ന ആശീർവാദങ്ങളും പിന്തുണയുമൊക്കെയാണ് ഇത്തരം ഒരു വിഷയങ്ങളിൽ ഇടപെടാനും പ്രവർത്തിക്കാനും ഒക്കെ സാധിച്ചത്. അതിന്റെ എല്ലാവിധ സന്തോഷങ്ങളും നിങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവിധ കാരണക്കാരും നാം തന്നെയാണ്. മജിമ അടക്കമുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിന്റെ പരിചയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിലെ ചെറിയൊരു മെമ്പറായി പ്രവർത്തിച്ചതിന്റെ ഫലം കൂടിയാണ് അൽഹംദുലില്ലാഹ് ഈ കാര്യത്തിൽ ഇത്തരത്തിൽ എത്തിപ്പെടാൻ സാധിച്ചത്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ജ്യേഷ്ഠാനുജന്മാർ, എൻ്റെ നാട്ടുകാർ, എൻ്റെ സഹപ്രവർത്തകർ, എല്ലാ എൻ്റെ ഒരു കൂടുതൽ സഹപ്രവർത്തകരും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും മജ്മയിൻ്റെ ഭാരവാഹികരുമാണ്. അവരുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ദുആയും ഒക്കെ ഉണ്ടായത് കൊണ്ടാണ് അൽഹംദുലില്ലാഹ് ഇങ്ങനെ ചെറിയൊരു അവാർഡ് എത്തിപ്പെടാൻ അത് ലഭിക്കാൻ സാധിച്ചത്. അതിൽ സന്തോഷിക്കുന്നു. ഈ അനുമോദനത്തിനേക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഒന്നുകൂടെ പറയാനുള്ളത് ഇരിങ്ങലൂർ മജ്മയിന്റെ വിഷയം തന്നെയാണ്. അൽഹംദുലില്ലാഹ് ജി സി തലത്തിൽ ഇപ്പോൾ സംഗമിച്ചു. ഇനി ഇൻഷാല്ലാ നാഷണൽ അടിസ്ഥാനത്തിൽ നാം സംഗമിക്കും. അതിലൊക്കെ എല്ലാവരുടെയും പിന്തുണയും സഹായം സഹകരണം വേണമെന്ന് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വഅലൈക്കും അസ്സലാം. ജസാകല്ലാഹു ഖൈറ. അൽഹംദുലില്ലാഹ്. തഖബ്ബലല്ലാഹ്. ഇൻഷാല്ലാ നമ്മുടെ ഓരോ നാഷണൽ തലത്തിലും ഇതുപോലെ നമുക്ക് വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കണം. സ്ഥാപനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ, അന്യോന്യമുള്ള ആശയവിനിമയങ്ങളൊക്കെ ഇൻഷാല്ലാ നാഷണൽ തലങ്ങളിൽ നടക്കുന്ന ചർച്ചകളിൽ നമുക്ക് കൊണ്ടുവരാം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സമയം വൈകി, ഇവിടെ 5 മണിയായി. അതുകൊണ്ട് വെള്ളിയാഴ്ചയാണ്, പലരും ഉച്ചയുറക്കം ഒഴിവാക്കിയാണ് ഇതിന് ഇരുന്നിട്ടുള്ളത്. പ്രത്യേകമായി അവർക്ക് നന്ദി അറിയിക്കുന്നു. ഇൻഷാല്ലാ ഈ പരിപാടിയുടെ അവസാനത്തെ ചടങ്ങ് എന്ന നിലയിൽ നന്ദി പ്രകാശനമാണ്. അതിന് മുമ്പ് നമ്മുടെ സ്ഥാപനത്തിന്റെ ഗുണകാംക്ഷികളും ബന്ധപ്പെട്ടവരും മരണപ്പെട്ടുപോയ ആളുകൾക്കൊക്കെ വേണ്ടി ഇൻഷാല്ലാ നമുക്കൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. അതിനുശേഷം ഇൻഷാല്ലാ നമ്മുടെ മൊയ്തു ഇഫ്തിത്താർ അവർകള് നന്ദി ആശംസിക്കും. ഇലാ ഹദ്റത്തി നബീനൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. الفاتحة أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. جددوا ايمانكم ونبروا قلوبكم وزينوا السنتكم بقول لا اله الا الله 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 لا اله الا الله. ഉപ്പമരിച്ച ആണ്ടാണ് ദുആയിൽ ഉൾപ്പെടുത്തുന്നത്. മിസ്സസ് കാഫി ഇൻഷാല്ലാ പല ആളുകളുടെയും ബന്ധപ്പെട്ടവര് മരണപ്പെട്ട ആണ്ടിന്റെ സമയമാണ്. ഇൻഷാല്ലാ അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദ്, വെള്ളിൽ ഉസ്താദ് തുടങ്ങി നമ്മുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവര്, ഈ സ്ഥാപനത്തിലെ പഴയകാല ഉസ്താദുമാരുടെ കൂട്ടത്തിൽപ്പെട്ട എസ് എ റഹ്മാൻ ഗുവത്തിക്കൽ അടക്കം നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവര് മരണപ്പെട്ടു പോയവര്, അതുപോലെ പി സി എച്ച് കുഞ്ഞുമോൻ ഹാജി ജിദ്ദയില് നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു വലിയ സഹകാരിയായിരുന്നു. അതുപോലെ ജിദ്ദയിലും മറ്റൊക്കെ നമ്മളൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്കൊരുപാട് സഹായങ്ങൾ ചെയ്തു തന്നവരുണ്ട്. പ്രത്യേകിച്ച് മറഹബയിലുള്ള നമ്മുടെ ബന്ധപ്പെട്ട അവിടുത്തെ സ്നേഹിതന്മാര്, അവിടുത്തെ നമ്മുടെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവരും അല്ലാത്തവരുമായ മറഹബയിലെ നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഐ സി എഫിന്റെ നേതാക്കൾ, അതുപോലെ കുവൈത്തിലെ
എല്ലാ ഭാഗത്തുമുള്ള നേതാക്കൾ പ്രവർത്തകന്മാർ എല്ലാവരെയും പേരെടുത്ത് പറയുമ്പോൾ ഒരുപാട് സമയം നീണ്ടുപോകുമെന്നുകൊണ്ട് പറയുന്നില്ല. ഖത്തറിലും കുവൈത്തിലും ബഹ്റൈനിലും അതുപോലെ ഒമാനിലും യുഎഇയിലും ഈ സ്ഥലങ്ങളിലൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് എല്ലായിടത്തും സൗദിയുടെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾ ധാരാളമായി നമ്മളെ സ്നേഹിച്ചവരും സഹായിച്ചവരും നമുക്ക് ഒരുപാട് ഒത്താശകൾ ചെയ്തു തന്നവരുമുണ്ട്. അതുപോലെ വെള്ളിലെ ഉസ്താദ് സ്ഥാപനത്തിന് വേണ്ടി പര്യടനം നടത്തുന്ന സമയത്ത് യുഎഇയിലൊക്കെ ഉണ്ടായിരുന്ന ധാരാളം ആളുകൾ ഉസ്താദുമായി ബന്ധപ്പെട്ടവരും സഹായിച്ചവരും ധാരാളം ആളുകൾ എല്ലാവരും മനസ്സിൽ ഓർമ്മയുണ്ട്. അതുകൊണ്ട് ആരെയും പ്രത്യേകം ഇപ്പൊ എടുത്ത് പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. മരണപ്പെട്ടുപോയവരുടെ തമറുകളൊക്കെ അള്ളാഹു സന്തോഷമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മയും അള്ളാഹു സ്വർഗാവകാശികളിൽ പെരുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീഹി അലാ കുല്ലി ഹാൽ. اللهم صل وسلم مبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. أوصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة حبيبنا المصطفى محمد صلى الله عليه وسلم سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين إلى أرواح جميع مشايخنا وساداتنا وأساتذتنا وعلمائنا خصوصا الى ارواح من نويناهم به فجلسنا هذا والى ارواح جميع من نوصانا بالدعاء والى ارواح جميع من ماتوا منا الى ارواح جميع من تعلقوا بنا بهذا المعهد والمجمع يا ارحم الراحمين اللهم الى ارواح جميع من ماتوا منا من اعضاء جمعياتنا اللهم اغفر لنا ولهم وارحمنا وارحمهم يا ارحم الراحمين اللهم الى ارواح ابائنا وامهاتنا واجدادنا وجداتنا واخواننا واخواتنا وسائر اقربائنا اللهم لا سيما الى حضرات المقتولين منا يا ارحم الراحمين اللهم الى ارواح جميع المقتولين منا ومن اعضائنا يا ارحم الراحمين اللهم اغفر لنا ولهم وارحمنا وارحمهم واعف عنا وعنهم يا ارحم الراحمين اللهم ارزقنا واياهم شفاعة سيدنا محمد صلى الله عليه وسلم وحيته ومرافقته في جناتك الفردوس ارحم الراحمين يا ملك الجبار يا الله به ഈ വെള്ളിയാഴ്ച ദിവസം അടച്ചവനെ ഒരുപാട് സമയം ഇതിനു വേണ്ടി നീക്കിവെച്ച് വിദേശ രാജ്യങ്ങളിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതന്മാര് സുഹൃത്തുക്കൾ ഇതിനു വേണ്ടി ചെലവഴിച്ച ഈ സമയം നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അവരുടെ എല്ലാ വിധത്തിലുമുള്ള പ്രവർത്തനങ്ങളിലും സന്തോഷവിഷയങ്ങളിലും എല്ലാം നീ റാഹത്ത് സന്തോഷം നൽകണേ അല്ലാഹ്. അവരുടെ ജോലികളിൽ കച്ചവടങ്ങളിൽ ബന്ധപ്പെട്ട എല്ലാ ഏർപ്പാടുകളിലും പഠിച്ചവനെ അവരുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളിലും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരും ഒരുപാട് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമാണ്, ഒരുപാട് രോഗങ്ങളിലും പ്രയാസങ്ങളിലുമാണ്. ഞങ്ങളെ കുടുംബങ്ങളിലും ബന്ധങ്ങളിലും പലരും രോഗികളാണ്, വലിയ വലിയ രോഗികളായി ഞങ്ങളെ ബന്ധപ്പെട്ടവർ ആശുപത്രികളിലുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് എന്റെ അനുജന അഹമ്മദ് കുട്ടി മജ്ജ മാറ്റി വെക്കലുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലാണ്. അള്ളാഹുവേ നീ സലാമത്ത് കൊടുക്കണേ അള്ളാഹ്. എല്ലാവരുടെയും സഹപ്രവർത്തകന്മാരും പ്രത്യേകിച്ച് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ ആരെല്ലാം ഇന്ന് രോഗികളിലായിട്ട് രോഗത്തിൽ ശയ്യയിലുണ്ടവർക്കൊക്കെ നീ ശിഫ നൽകണേ അള്ളാഹ്. മരണപ്പെട്ടുപോയ ബന്ധത്തിലും നാട്ടിലുമുള്ള ഞങ്ങളെ കാരണവന്മാർ, ഞങ്ങളെ സഹകാരികൾ, ഈ സ്ഥാപനത്തെ സഹായിച്ചവർ, വിദേശ രാജ്യങ്ങളിൽ ഞങ്ങൾ പര്യടനം നടത്തുന്ന സമയത്ത് ഞങ്ങളെ ഈ സ്ഥാപനത്തിന് ഒരുപാട് ഒത്താശകൾ സഹായങ്ങൾ ചെയ്തു തന്നവർ, പഠിച്ചവരെ ഞങ്ങൾക്ക് അവിടെ വരുമ്പോ താമസ സൗകര്യവും ഭക്ഷണവും മറ്റൊക്കെ ഒരുക്കി തന്നവര്, എല്ലാവർക്കും നീ ഹൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാ. അവരെ എല്ലാ ഹിദുമകളും നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ ദീനിന് വേണ്ടി ഈ സംഭാവനകളും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൾ ചെയ്യണേ അല്ലാ. പഠിച്ചവരെ ഞങ്ങളെ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് ഈ ചർച്ച, ഈ സംഗമം ഒരു വലിയ നിദാനമാക്കണേ അല്ലാ. ഇതിൽ പങ്കെടുത്തവർക്കൊക്കെ ഇതൊരു വലിയ അനുഭവമാക്കി ഇതിന്റെ പ്രവർത്തനങ്ങളിൽ അവർക്ക് മുന്നേറാനുള്ള വലിയൊരു തൗഫീഖ് നീ നൽകണേ അല്ലാ. പടച്ചവനെ ഇതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രത്യേക ഗൾഫിലുള്ള ഞങ്ങളുടെ സ്നേഹിതന്മാർ, ഇതിനു വേണ്ടി ഇതിന്റെ സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവർ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. അള്ളാഹുവെ അവർക്കൊക്കെ നീ പ്രത്യേകം ഖൈറും ബറക്കത്തും ചെയ്യണേ അല്ലാ. അതുപോലെ ഞങ്ങളെ ഇന്ന് അനുമോദിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അഹമ്മദ് നിസാബിക്ക് അദ്ദേഹത്തിന്റെ ജോലിയിലും പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഒക്കെ ഇനിയും വലിയ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ ബഹുമാനപ്പെട്ട കുറ്റമ്പാർ ഉസ്താദ് ബമ്പാട് സത്താഫി, അതുപോലെ അബ്ദുൽ കരീം ഖാസിമി അടക്കം എല്ലാവർക്കും നീ വലിയ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഒരുപാട് ഖിദ്മ ചെയ്യാൻ അവർക്കും ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ദോഷികളും പാവികളും നിന്റെ മുമ്പിൽ ഞങ്ങൾ വളരെ നിസ്സാരരുമാണ്. അള്ളാഹുവെ ഞങ്ങൾ ഈ മഹാന്മാരായ ആളുകളെ, നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായ ആളുകളെ മുൻനിർത്തി, പ്രത്യേകിച്ച് നിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, മഹാന്മാരെ മുൻനിർത്തി ഞങ്ങളെ ചോദിക്കുന്നു, അള്ളാഹുവെ നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ പോരായ്മകൾ വീഴ്ചകളൊക്കെ നീ പരിഹരിച്ചു തരണേ അല്ലാ. നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരണേ അല്ലാ. അതിനുള്ള വഴികളും മാർഗങ്ങളും നീ തുറന്നു തരണേ അല്ലാ. നീ തുറന്നു തരണേ അല്ലാ. പടച്ചവനെ ഞാൻ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. മരണപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ ഖബറുകൾ നീ സന്തോഷമാക്കണേ അല്ലാ. അവരെ സ്വർഗത്തിൽ, അവരെ ഞങ്ങളെയും എല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എല്ലാവിധ ശിക്ഷകളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ സലാമത്താക്കണേ അല്ലാഹുവേ. അല്ലാഹുമ്മ റബ്ബന വലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ആർക്കെങ്കിലും ഇടപെട്ട് പറയാനോ സംസാരിക്കാനോ ഉണ്ടെങ്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ സമയമില്ല, എന്നാലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വായിച്ചോട്ടെ. ഇൻഷാല്ലാ കയ്യിലാണ് ലിസ്റ്റ്. ഇപ്പോ നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടി ഉള്ള സമിതികൾ വായിക്കുകയാണ്. GCCയുടെ കമ്മിറ്റി നിലവിലുള്ളത് വായിക്കുകയാണ്. ചെയർമാൻ അഹമ്മദ് നിസാമി, ജനറൽ കൺവീനർ ഷറഫുദ്ദീൻ പാലാണി, ഫിനാൻസ് കൺവീനർ ഇബ്രാഹിം കുട്ടി കോട്ടപ്പറമ്പ്, വൈസ് ചെയർമാൻമാർ ഷിഹാബ് സിദ്ദീഖി, സാലിം ഹാജി കാരാത്തോട്, ഇബ്രാഹിം അംജദി, ജോൺ കൺവീനർമാർ റഷീദ് അസ്ഹരി, മൊയ്തീൻ ഇരിങ്ങല്ലൂർ, അറഫാത്ത് കുറ്റിത്തറ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി മുസ്തഫ സക്കാഫി, സാബിർ അലി, നൌഫൽ സി പി, മൂസക്കുട്ടി. പിന്നെ ഇപ്പൊ താൽക്കാലികമായി നമ്മൾ കോർഡിനേറ്റർമാരായി കണ്ടിട്ടുള്ള ആളുകളുടെ പേരുകൾ വായിക്കുകയാണ്. കുവൈത്ത് കമ്മിറ്റി, ഇൻഷാല്ലാ അത് വിപുലപ്പെടുത്തേണ്ടതുണ്ട്. ഇബ്രാഹിം ഹാജി തയ്യാല, അതുപോലെ ജബ്ബാർ മുസ്ലിയാർ തിരൂര്, ഷമീർ മുസ്ലിയാർ പാലക്കാട്, റാഷിദ് ചെറുശോല, മൂസക്കുട്ടി പാലാണി, ഇബ്രാഹിം കുട്ടി ടി ടി, ഖത്തറിലേത് മുസ്തഫ സക്കാഫി, മുസ്തഫ മുസ്ലിയാര്, മുജീബ് സക്കാഫി, സിദ്ദീഖ് കരിങ്ങപ്പാറ, മൊയ്തീൻകുട്ടി പി, മുനീർ വേങ്ങര, ഹബീബ് വേങ്ങര, കഫീൽ പുത്തൻപള്ളി. UAE കോർഡിനേറ്റർമാര് അബു ആസിഫ അല്ലൈൻ, സ്വാബിർ അലി ദുബൈ, അബ്ദു എ കെ ഷാർജ, അബ്ദുൽ മജീദ് പി കെ, മുജീബ്, ഷംസുദ്ദീൻ, റിയാസ് പൊയച്ചാൽ, അർഫാത്ത് വി. പിന്നെ സൗദി അറേബ്യയുടേത് ഇബ്രാഹിം അംജദി, സാലിം ഹാജി കാരാത്തോട്, നൌഫൽ മുസ്ലിയാർ, ഇബ്രാഹിം പുത്തന്നത്താണി, റഷീദ് അസരി, ഖലീൽ ഇരിങ്ങല്ലൂർ, ഷുക്കൂർ മാഹിയിൽ. ഇത്തരം ആളുകളാണ്. ഇൻഷാല്ലാ ഇനി അത് വിപുലപ്പെടുത്തി നമ്മൾ വികസിപ്പിക്കേണ്ടതുണ്ട്. അത് ഓരോ പ്രദേശത്തെയും സിറ്റിങ്ങൾ നടക്കുമ്പോൾ ഇൻഷാല്ലാ മജ്മുഇന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റും കടന്നു വരും ഇൻഷാല്ലാ. ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ച് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ ഒരു അവസരം കൊടുക്കണം, ബാക്കി പിന്നെ ഇൻഷാല്ലാ. പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും, സന്തോഷത്തോടെ ക്ഷണിക്കാം ഇൻഷാല്ലാ. ആർക്കെങ്കിലും സംസാരിക്കണ്ടെങ്കിൽ റൈസ് ഹാൻഡ് ചെയ്താല് മൈക്ക് അൺമ്യൂട്ട് ചെയ്തരാം ഇൻഷാല്ലാ. എല്ലാവരും സംസാരിക്കേണ്ടവർ തന്നെയാണ്, എല്ലാവരും പ്രധാനപ്പെട്ടവർ തന്നെയാണ്. എന്നാലും ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ സന്തോഷത്തിന് അഭിപ്രായം പറഞ്ഞാൽ വളരെ ആഹത്തായിരുന്നു.